നമുക്ക് എല്ലാ അറിവും നമുക്കില്ല. അപ്പൊ അത് നിങ്ങൾക്കും അറിവുണ്ടാവും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം. അപ്പൊ അതും കൂടിയാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ അതിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്സ് ജസ്റ്റ് നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മളെ ഭഗവാന്റെ കഥകളാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഒരു 5 മിനിറ്റത്തെ രീതിയിലുള്ളത് അത് സമയത്ത് നമുക്ക് അത് ചെയ്യാം. ഓക്കെ, നമ്മളിന്ന് 9ാമത്തെ അധ്യായമാണ്. രാജവിദ്യ രാജഗുഹ്യ യോഗം ആണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഇതില് ഞാൻ ജസ്റ്റ് ഒന്ന് സോറി ഭഗവാൻ പ്രാർത്ഥിച്ചില്ല. നമുക്ക് ആദ്യം തന്നെ പ്രാർത്ഥനയിലേക്ക് കടക്കാം. അതെന്റെ ക്ലാസ്സിലേക്ക് പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിത്യം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവ ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സ ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപേ ച കൃപാസിന്ധിഭ്യേ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി ദിനാമിനെ നമസ്തേ സാരസദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം. അപ്പൊ അതിൽ നമുക്കറിയാം അധ്യായം 9 നമുക്കൊരു 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. അതില് 18ാമത്തെ അധ്യായത്തില് ആദ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ 1 തൊട്ടുള്ള 6 അധ്യായം വരെ നമ്മള് 6 അധ്യായം വരെ എന്താ കർമ്മയോഗം അല്ലെ. പിന്നെ 7 തൊട്ട് 12 വരെ നമുക്ക് ഭക്തിയോഗം. പിന്നെ 13 തൊട്ട് 18 വരെ ജ്ഞാനയോഗം. അങ്ങനെയാണ് 3ആയിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് നമ്മള്. അപ്പൊ അതിൽ തന്നെ ഇതിൽ വരുന്നതാണ് ഭക്തിയോഗത്തിൽ വരുന്നതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അധ്യായമാണ് 9. അല്ല 9 എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആ നമ്പറിന് തന്നെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ആത്മീയയിൽ ചിന്തിക്കുമ്പോൾ 9ന് വളരെ ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അപ്പൊ അതേപോലെ തന്നെ അത് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഭഗവത്ഗീതയിലും ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള അധ്യായമാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം. ഇതിനാണ് ശരിക്കും ഭക്തി എന്താണെന്ന് പ്യുവർ ഡിവോഷൻ എന്താണെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇതിൽ തന്നെ രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രാജാവ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഏറ്റവും അൾട്ടിമേറ്റ് അല്ലേ. അത് അതിൻ്റെ അപ്പുറത്തില്ല. നമ്മളെ ഭൗതിക ചിന്തിച്ചാൽ തന്നെ. പിന്നെ രാജവിദ്യ പിന്നെ രാജഗുഹ്യ. അപ്പൊ എന്താണ് രാജാവിന്റെ അപ്പൊ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള കിങ് നോളജ് അല്ലെ. ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള നോളജും അത് ഏറ്റവും ഗുഹ്യം എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് സീക്രട്ട് ആണ് അല്ലെ. അപ്പൊ അതേപോലെ തന്നെ രാജാവിന്റെ അപ്പൊ അത് രാജാവ് എന്ന് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള വ്യക്തിയാണ് അല്ലെ. അപ്പൊ അങ്ങനത്തെ ഉള്ള വിദ്യയും അങ്ങനത്തെ ഉള്ള ഗുഹ്യയോഗം അപ്പൊ അതായത് സീക്രട്ട് ആയിട്ടുള്ളതും അപ്പൊ ഏറ്റവും ടോപ്പ് നോളജും ഏറ്റവും സീക്രട്ട് ആയിട്ടുള്ളതും ആ കാര്യമാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരണം. അപ്പൊ അത് അൾട്ടിമേറ്റ് നമുക്ക് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും അതെന്തായിരിക്കും. ആരെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ എന്തായിരിക്കും ഇതിന്റെ ഒരു ഇത്?
അതായത് ഇത്രയേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തി, പ്യുവർ ഡിവോഷൻ ആയിരിക്കും ഇതിൽ കൂടുതൽ ഡിസ്കസ് ചെയ്യണം. ഈ ചാപ്റ്ററിൽ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യണത് പ്യുവർ ഡിവോഷൻ, അതായത് ഫുൾ ടൈം 24 ഹവേഴ്സും നമ്മൾ ഭഗവാനിലേക്ക് കേന്ദ്രീകരിച്ച് ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങളും അതേപോലെ തന്നെ നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. അതിൽ കൂടെയാണ് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഭഗവാനിലേക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ എന്നാണ് ഈ അദ്ദേഹത്തിന്റെ ഒരു ചുരുക്കം നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് പതുക്കെ അദ്ദേഹത്തിലേക്ക് കിടക്കാം. ആദ്യത്തെ ശ്ലോകം ഭഗവാൻ തന്നെയാണ് പറയണത്. ശ്രീ ഭഗവാനുവാചാം ഇദം തോ ദേ ഗുഹ്യതമം പ്രവിശ്യാമ്യനസൂയവേ ജ്ഞാന വിജ്ഞാന സഹിതം ജ്ഞാതുമോക്ഷസ്യ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലു ആയിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ക്ലേശത്തിൽ നിന്ന് മുക്തനാകാം. അപ്പൊ ഇതില് നമ്മൾ ഫസ്റ്റ് വേണ്ടത്, ഭക്തിയിൽ വേണ്ട ഒരു കാര്യം ഭഗവാൻ നമ്മളോട് പറയണാണിത്. എന്താണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്? നമുക്ക് ഇതിൽ നിന്ന് പറഞ്ഞാല് ഒന്ന് പറയാൻ പറ്റും. എന്താണ് ഭഗവാൻ ഒരു ഭക്തന് വേണ്ടിയിട്ടുള്ള ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയില്ലേ, ഇതില്ലാണ്ട് നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. അതെന്താണ് ഇതിൽ പറഞ്ഞത്? അതായത് ഇതിൽ പറയുന്നത്, നീ ഒരിക്കലും എന്നിൽ അസൂയാലു ആയിട്ടില്ല. അപ്പൊ അസൂയാണ് നമ്മളെ ഈ ഭക്തന് അസൂയായി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ഒരിക്കലും ഭക്തിയിലേക്ക് കടക്കാൻ പറ്റില്ല. അതിനെ നമ്മൾ പതുക്കെ ആ തമസ് രജോ സത്വ ഗുണത്തിലേക്ക് നമ്മൾ ഉയരാനെന്ന് പറഞ്ഞു. അതിനു വേണ്ടിയാണ് നമ്മൾ പല സാധന ക്രമങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുള്ളത് നമ്മൾ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അസൂയാലുവിന് നമ്മൾ മാറും. എന്നാലേ ശരിക്കും ഭഗവാനെ കിട്ടുള്ളൂ. അപ്പൊ ഫസ്റ്റ് വേണ്ടത് നമ്മൾക്ക് അസൂയാലു, ഞാനാണ് മറ്റുള്ളവരിലേക്കുള്ള അസൂയ, അത് ഏറ്റവും ഡേഞ്ചറസ് ആണ്. അതേപോലെ തന്നെ ഭഗവാന്റെ കാര്യം വേറെ. നമ്മൾ ഭഗവാനിൽ അസൂയാവുക എന്ന് പറഞ്ഞാൽ തന്നെ അതും അടുത്ത സെക്ഷനാണ്. അപ്പൊ അതൊന്നും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അതായത് നീ ഒരിക്കലും എന്നിൽ അസൂയാലു ആയിട്ടില്ല, അതിനാൽ അതീവമായ രഹസ്യം ഈ ജ്ഞാനം നിന്നെ ഗ്രഹിക്കും. അപ്പൊ അത്ര ഹൈ ലെവലിലുള്ള ഒരു ഡിവോട്ടിക്ക് മാത്രമേ ഭഗവാന്റെ രഹസ്യം പറഞ്ഞു കൊടുക്കുള്ളൂ. അല്ലാതെ നമ്മൾ സാധാരണ രീതിയിൽ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ ഭഗവാൻ എന്തായാലും പ്രാർത്ഥിച്ചാണ്, ഭഗവാൻ എൻ്റെ അടുത്ത് വന്നില്ല, എനിക്കത് ചെയ്തില്ല എന്ന് പറഞ്ഞത്. അതല്ല. ഭഗവാന് നമ്മ റെസ്പെക്ട് ചെയ്യണം, നമ്മളെ ഭഗവാൻ റെസ്പെക്ട് ചെയ്യണം. നമ്മ പറയുന്ന പോലെ പ്രവർത്തിക്കാനുള്ള നമ്മുടെ വ്യക്തിയല്ല ഭഗവാൻ. അപ്പൊ അതിനെ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഭഗവാന്റെ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക എന്നല്ലാണ്ട് നമ്മളനുസരിച്ച് ഭഗവാൻ പ്രവർത്തിക്കേണ്ടതില്ല. എല്ലാത്തിനും നാഥൻ ഭഗവാനാണ്. അപ്പൊ അതിൽ നിന്ന് പറഞ്ഞു. അപ്പൊ അത്രയും ക്ലിയർ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഭഗവാനിൽ കംപ്ലീറ്റ് ആയ സമർപ്പണം ഉണ്ടായാൽ മാത്രമേ ഭഗവാൻ നമുക്ക് പ്രത്യക്ഷപ്പെടുള്ളൂ. പ്രത്യക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിൽ പറഞ്ഞ 3 തരത്തിലുള്ള ഫസ്റ്റ് പറഞ്ഞില്ലേ, നമ്മളെ ശ്രവണം, കീർത്തന, സ്മരണം. അതിലെ കൂടെ നമുക്ക് മുഴുവനും കിട്ടില്ലെങ്കിലും കുറച്ചെങ്കിലും ഭഗവാനിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ 3 കാര്യങ്ങളും ചെയ്താൽ. അല്ലാണ്ട് നമ്മൾ ഇത് ചെയ്ത് എനിക്ക് അത് കിട്ടുന്നില്ല ഇത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് പകരം നമുക്കൊരു അസിസ്റ്റന്റ് വെച്ചാൽ പോരെ. അപ്പൊ ആ ലെവലല്ല ഭഗവാൻ. അപ്പൊ അതിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ അസൂയ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതാണ് ഇതിൽ ഫസ്റ്റ് പറയുന്ന ശ്ലോകത്തില്. പിന്നെ ഇതിൽ പറയുന്നത്, പിന്നെ എങ്ങനെയാണ് നമ്മളൊരു ഭക്തനാവേണ്ട കാര്യം. ഭക്തനാവണമെങ്കിൽ നമുക്ക് ആഗ്രഹമുണ്ട് ഭക്തൻ, അതിന് വേണ്ടുള്ള കാര്യങ്ങളാണ് ഈ ശ്ലോകത്തില് ഭാവാർത്ഥത്തില് പ്രഭുവാദരൻ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അതായത് ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ച് എത്രയോ കേൾക്കുന്നുവോ അത്രയേറെ ബോധവാനായി തീരും. അപ്പൊ നമ്മൾ ഏറ്റവും ചെയ്യേണ്ടത് എന്താണ്? ഭക്തിയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ആ ഭഗവാനെ കീർത്തനങ്ങൾ അതുപോലെ തന്നെ ശ്രവിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ കഥകൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുക. അല്ലെ, അത് ഭൗതികമായിട്ടായാലും നമുക്ക് ചിന്തിക്കില്ല, അറിയാം. നമുക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ പ്രവർത്തിച്ച് അവരെ കൂടെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരിൽ ആഗ്രഹം വരും. അല്ലെ, നമ്മളെ അച്ഛനമ്മ എല്ലാവരായിട്ട് നമ്മൾ കൂടുതൽ കോണ്ടാക്ട്സ് വരുമ്പോഴല്ല അവരെ പറ്റി അറിയുമ്പോൾ, അവരെ പറ്റി കേട്ട് അവർ ഡെയിലി പറ്റി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ആഗ്രഹം വരുന്നത് പോലെ തന്നെ ഒരു ഭക്തനാവണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കണം. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാനോടുള്ള അറ്റാച്ച്മെന്റ് കൂടും. അതാണ് ഫസ്റ്റ്. പിന്നെ ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെയും തന്നെ കുറിച്ചുള്ള ശാസ്ത്രം മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി അവർക്ക് അദ്ദേഹം നൽകുന്നു. അപ്പൊ പിന്നെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഭക്തന്മാരായിട്ടുള്ള സംഘങ്ങൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ ഭക്തന്മാരെ സംഘത്തിൽ ഉണ്ടാക്കുമ്പോൾ അവർക്ക് എല്ലാവർക്കും സംസാരിക്കാനുള്ളത് ഭഗവാനെ പറ്റി മാത്രമായിരിക്കും. മറ്റുള്ളൊരു കാര്യങ്ങൾ അല്ലാണ്ട് രാഷ്ട്രീയമോ വേറൊരു കാര്യങ്ങൾ അവർക്ക് സംസാരിക്കാനുണ്ടാവില്ല ഭക്തൻ. അപ്പൊ നമ്മൾ ആ സബ്ജക്റ്റ് മുഴുവനും ഭഗവാന്റെ കാര്യമാകുമ്പോൾ വീണ്ടും ഭഗവാനായിട്ടുള്ള ആസക്തി നമ്മളിലേക്ക് വരും. അതിന് അടുത്ത
സെക്ഷൻ. അപ്പൊ ഇത്രയും ചെയ്യണം. അപ്പൊ ഇതിനൊരു ഉദാഹരണം തന്നെ പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നാരദ മഹർഷിയുടെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല. നാരദ മഹർഷിയുടെ കഥ ഇതേപോലെ തന്നെയാണ്. കാരണം നാരദ കഴിഞ്ഞ ജന്മത്തിൽ നാരദ സാധാരണ ഒരു ഒരു മനുഷ്യനായിട്ട് ജനിച്ചിട്ട്, പക്ഷെ ഭക്തിയുള്ള ജനങ്ങൾ, അതായത് ആ സത്സംഗത്തിലൂടെ നാരദ മഹർഷിക്ക് പിന്നത്തെ ജന്മത്തിൽ നാരദ മഹർഷിയായിട്ട് കിട്ടണ അങ്ങനത്തെ ഒരു കഥ പുരാണത്തിലുണ്ട്. അപ്പൊ അത്രയാണ് സത്സംഗത്തിനുള്ള ആ ഇമ്പോർട്ടൻസ്. നമുക്കറിയാം, നമ്മൾ പറയുമ്പോഴും അത് തന്നെയാണല്ലോ. സാധുശാസ്ത്ര, ഗുരു സാധുശാസ്ത്രം എന്ന് പറയുന്നതും അത് തന്നെ. ശാസ്ത്രങ്ങളിലും അതിലും സാധുവിന് വളരെ ഇമ്പോർട്ടൻറ്റ്, ഭക്തന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് നമ്മൾ ശാസ്ത്രങ്ങളിൽ. ഒരു ഭക്തന് കൂടുതൽ മാത്രമായിരിക്കും നമുക്ക് കൂടുതൽ ഭക്തി ലഭിക്കുക. കാരണം ഭക്തൻ എന്ന് പറയുമ്പോൾ സത്യം അന്വേഷിച്ച് അത് മനസ്സിലാക്കിയ വ്യക്തിയായിരിക്കണം ഭക്തൻ. അപ്പൊ അത് കാരണം കൊണ്ട് അവർക്ക് അറിയാൻ പറ്റും. അതാണ് നമ്മൾ പറഞ്ഞില്ല, കീർത്തനങ്ങൾ പറയുമ്പോഴും കീർത്തനം ചൊല്ലുമ്പോഴും നമ്മൾ അങ്ങനത്തെ എഴുതിയ ഭക്തന്മാരെ കീർത്തനങ്ങൾ നമ്മൾ കേൾക്കണം എന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഭഗവാൻ നേരിട്ട് കണ്ടിട്ടാണ് അവർ ആ രംഗങ്ങൾ എഴുതുന്നത്. അപ്പൊ അതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ വല്ല ഫിലിം സോങ് മറ്റുള്ളതെന്ന് പറയുന്നത് അവരങ്ങനെയല്ല. അവർക്ക് പൈസയ്ക്കോ അതിനല്ലെങ്കിൽ അവർക്ക് വേറെ എന്തിനൊക്കെ വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. പക്ഷെ ഒരു ഭക്തന്റെ കീർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ഭക്തന് നേരിട്ട് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ അതിൽ എഴുതണാണ്. അപ്പൊ നേരിട്ട് ഭഗവാൻ എങ്ങനെയായിരിക്കും അവർക്ക് മനസ്സിലാവും. അതിന് നമ്മൾ അങ്ങനത്തെ കീർത്തനങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മൾ മറ്റുള്ള കീർത്തനങ്ങൾക്ക് നെഗറ്റീവ് എല്ലാം പറയുന്നത്, പക്ഷെ എന്നിരുന്നാലും ഈ കീർത്തനങ്ങൾക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതിൽ കൂടുതൽ നമ്മൾ പ്രവർത്തിക്കണം. അപ്പോൾ അത് ശരിക്കും അത് പറയണ അത് ഇതേപോലെ തന്നെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മീയമായിട്ടുള്ള ഒരു കണക്ഷൻസ് ഉണ്ടാവും. കാരണം ഇതൊക്കെ ഒരു അതീന്ദ്രിയമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ നമുക്ക് ലഭിക്കും. പിന്നെ പറയുന്നത് കൃഷ്ണന്റെ പറ്റിയുള്ള അതീവ രഹസ്യമായി ജ്ഞാനമുള്ള ഒരാൾ സ്വാഭാവികമായി ഇന്ദ്രിയത്തിന് അതീതനായിരിക്കും. അതുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കുകയാണെങ്കിലും അയാൾക്ക് ഭൗതികമായ ക്ലേശം ഉണ്ടാകുകയില്ല. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഭക്തനായി കഴിഞ്ഞാൽ ആ ഭക്തൻ എന്തായിരിക്കും എന്നാണ് ഇത് പറഞ്ഞു തരുന്നത്. കാരണം അപ്പൊ അങ്ങനെ വരുമ്പോ അവർക്ക് ഇന്ദ്രിയങ്ങളായിട്ടൊരു കണക്ഷൻ ഉണ്ടാവില്ല. അതിന് ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിരിക്കും എന്ന് പറയുന്നത്. അപ്പൊ ഈ നമ്മ കാണുമ്പോൾ നമുക്ക് അട്രാക്ഷൻ അങ്ങനൊന്നും അവർക്ക് ഉണ്ടാവില്ല. അവര് അതിന്റെ അപ്പുറത്ത് അവര് ഇന്ദ്രിയങ്ങളെ കംപ്ലീറ്റ് കൺട്രോൾ ചെയ്ത വ്യക്തികളായിരിക്കും. അതുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കുകയാണെങ്കിൽ അയാൾക്ക് ഭൗതിക ക്ലേശങ്ങൾ ഉണ്ടാവില്ല. കാരണം നമ്മുടെ ഭൗതിക ക്ലേശങ്ങൾക്കുള്ള കാരണം നമുക്കറിയാം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ തന്നെയാണല്ലോ. നമ്മൾ പല ആഗ്രഹിക്കും, പലത് കേൾക്കാൻ ആഗ്രഹിക്കും, കേൾക്കാണ്ട് ആഗ്രഹിക്കണമായിരിക്കില്ല നമ്മൾ കേൾക്കുക. അപ്പൊ നമുക്ക് അങ്ങനത്തെ ഉള്ള പ്രശ്നം കേൾവിയുടെ തന്നെ അങ്ങനെ എന്തൊരു കാര്യം നമ്മൾ രുചിക്കാൻ ആഗ്രഹിക്കണ ആയിരിക്കില്ല നമുക്ക് കിട്ടുക, നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നതായിരിക്കില്ല നമ്മുടെ നാവിൽ നിന്ന് വരാ. അങ്ങനെ പല കാര്യങ്ങൾ വരുമ്പോൾ അതിന്റെ ഭവിഷ്യത്തുകൾ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പൊ ഇത് നമുക്ക് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങൾ ഉണ്ടാവില്ല. അത് സാധാരണ രീതിയിൽ നമുക്ക് സംസാരിക്കും. നമ്മൾ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഇന്ദ്രിയങ്ങളിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യം ഏതാണെന്ന് അറിയാം? ആരെങ്കിലും അറിയാം? നമ്മൾ ഇന്ദ്രിയങ്ങളിൽ നാക്ക്. വെരി ഗുഡ് മാതാജി, ഹരേ കൃഷ്ണ. നാക്കണം. അത് ബാക്കിയുള്ളപ്പോൾ ഒരു കാര്യം, ഇത് രണ്ട് കാര്യം ചെയ്യുന്നുണ്ട്, അറിയാല. അപ്പൊ അത് നമ്മളപ്പോ ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് നമ്മൾ നാവിനെ തന്നെയാണ്. കാരണം അത് ശരിക്കും അപ്പൊ ആ നാവിനെ വെച്ചിട്ടാണ് നമ്മൾ ഭഗവാനെ വിളിക്കുന്നത്. അത് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കറിയാം നാക്കാണ് ഏറ്റവും പ്രശ്നം. ആ നാക്ക് വെച്ചിട്ട് തന്നെ നമുക്കറിയില്ലേ ചില പറയില്ല അത് വെച്ചിട്ട് ഇപ്പൊ പറയല്ലോ അടിച്ച പാമ്പിനെ കൊണ്ട് വിഷടിപ്പിക്കാന്ന് പറഞ്ഞതുണ്ടല്ലോ. അത് വെച്ചിട്ട് തന്നെയാണ് ഭഗവാന്റെ അടുത്ത് ആ നാവിനെ കൊണ്ടാണ് ഭഗവാന്റെ നാമം ചൊല്ലിപ്പിക്കുന്നത്. അതിന് ഏറ്റവും പ്രശ്നം. അപ്പൊ അതിനെക്കൊണ്ടാണ് നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അതിന് ഇതിൽ ഏറ്റവും പ്രത്യേകത നമ്മൾ ഭഗവാന്റെ നാമങ്ങൾ ചെയ്യാൻ പറ്റും. ഈ നാവിന് ഏറ്റവും ഡേഞ്ചറസ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നിത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ക്ലേശങ്ങൾക്കെല്ലാം കാരണം നമ്മൾ ഇന്ദ്രിയങ്ങളാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ എപ്പം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് നമുക്കപ്പോൾ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഭക്തിയിലേക്ക് നമ്മൾ തന്നെത്താനെ ഉയരും. അപ്പൊ ഇതൊരു ഭക്തിയുടെ ഒരു കാര്യമാണ്. പിന്നെ 1-ാം ശ്ലോകത്തിൽ ഒരു സവിശേഷതയുണ്ട്, ഇതം ജ്ഞാനം, ഈ അറിവ് എന്നതുകൊണ്ട് ശുദ്ധമായ ഭക്തിയുടെ സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ശ്ലോകം എന്ന് പറയുമ്പോൾ ഇതം ജ്ഞാനം എന്ന് പറയും, ഈ അറിവ് എന്ന് പറയുമ്പോൾ അത് ഭക്തി, ഞാൻ പറഞ്ഞു 9-ാമത്തെ അധ്യായം പറയുന്നത് തന്നെ ഭക്തിനെ പറ്റിയാണ്. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് ഈ ജ്ഞാനം എന്ന് പറയുന്നത് തന്നെ ഭക്തിയാണ്. അതാണ് ഇതിൽ പറയുന്നത്, ഈ ശ്ലോകത്തില് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. പിന്നെ ഇത് നിങ്ങൾക്ക് അറിയായിരിക്കും 9 വിധ പ്രവർത്തനങ്ങളോ, അതായത് നമുക്കറിയാം നവവിധ ഭക്തികൾ അറിയാം. ഞാൻ ഒന്നും കൂടെ പറയുകയാണ്. അതിൽ ശ്രവണം, കീർത്തനം, സ്മരണം. ഇതിന് അതിന്റെ ഫസ്റ്റ് സെക്ഷൻ ശ്രവണം, കീർത്തനം, സ്മരണം. അത് കഴിഞ്ഞിട്ട് പിന്നെ പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇങ്ങനെ 9 തരത്തിൽ നമുക്ക് ഭഗവാനെ സ്മരിക്കാം. ഏത് തരത്തിലായിട്ടും സ്മരിക്കാം. നമുക്ക് 9 തരത്തിലും വായിക്കാം, അല്ലെങ്കിൽ 9 തരത്തിൽ. ഇപ്പം 9 തരത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ദാസ്യരൂപത്തിൽ ചെയ്യാം, പാദസേവനം അങ്ങനെ ഏത് രീതിയിലും ചെയ്യാം, അല്ലെങ്കിൽ 9 കൂടെ കൂട്ടിയിട്ടും ചെയ്യാം.
അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ഇതിലുണ്ട്. അതിൽ തന്നെ ഏറ്റവും പറയുന്നത് ശ്രവണം, കീർത്തനം, സ്മരണം. ഇത് തന്നെ ചെയ്യാനാണ് ഫസ്റ്റ് പറയുന്നത്. ഇത് ചെയ്താൽ തന്നെ നമ്മൾക്ക് ആ പരിപൂർണ അവസ്ഥ, ഭഗവാന്റെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ ശ്രവണം നമ്മൾ ചെയ്യുന്നത്, കീർത്തനം നമ്മൾ നാവുകൊണ്ട് സ്മരണം, ഭഗവാന്റെ കാര്യം, അതിന് നമ്മൾ ജപത്തില് നമ്മൾ ചെയ്യണത് എന്താ സംഭവിക്കുന്നത്? നമ്മൾ ചെയ്യുമ്പോൾ നാവുകൊണ്ട് നമ്മൾ അത് കീർത്തനം ചെയ്യണല്ലേ, ഭഗവാന്റെ നാമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം അല്ലെ. അപ്പൊ അത് കീർത്തനായി. പിന്നെ അത് നമുക്ക് കേൾക്കുന്നുണ്ട് അല്ലെ, അപ്പൊ അത് നമ്മളെ ശ്രവണായി. പിന്നെ നമ്മൾ ഭഗവാനെ സ്മരിക്കുന്നുണ്ട് അല്ലെ, നമ്മളെ ആത്മാവിൽ അല്ലെങ്കിൽ മനസ്സിൽ നമുക്ക് ഭഗവാനെ സ്മരണ വന്നുകൊണ്ടിരിക്കും. പെട്ടെന്നൊന്നും വരില്ല നമുക്ക്, പക്ഷെ ആ ഒരു പ്രോസസ്സ് നമ്മൾ സ്റ്റാർട്ടാവും. അതാണ് ശ്രവണം, കീർത്തനം, സ്മരണം. അതാണ് നമ്മൾ നാമജപത്തില് ഇമ്പോർട്ടൻസ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിലേക്ക് കിടക്കാം. അടുത്ത ശ്ലോകം, രണ്ടാമത്തെ ശ്ലോകം. രാജവിദ്യാരാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മം സുസുഖം കർത്തും അവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണയാണിത്. ശാശ്വതവും സന്തോഷത്തോടെയും ചെയ്യാവുന്നതാണ്. അപ്പൊ ഒരു ഭക്തി, അത് ഭക്തിയോഗത്തിന്റെ പറയില്ല കഴമ്പ്, അല്ലെങ്കിൽ ഏറ്റവും പ്യുവർ ഫോം, ഏറ്റവും അട്രാക്ഷൻ ആയിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ശാശ്വതവും സന്തോഷവും നമുക്ക് നൽകുന്നു. അപ്പൊ അതാണ് നമ്മൾ അത് ചെയ്യുമ്പോൾ അത് ശാശ്വതം അല്ലെ, കൺസിസ്റ്റന്റ്, നമുക്ക് എപ്പോഴും അത് ചെയ്യാൻ തോന്നും. ചെയ്യാന്ന് തോന്നുന്നത് മാത്രമല്ല, നമുക്ക് അതിൽ സന്തോഷവും കൂടി ലഭിക്കും. അതാണ് ഭക്തിയോഗത്തിന്റെ പ്രത്യേകത. മറ്റുള്ള കാര്യങ്ങളിൽ നമുക്ക് ഇഷ്ടമില്ലാണ്ടായിരിക്കും നമ്മൾ ചെയ്യണം, പക്ഷെ നമ്മൾ ഇഷ്ടത്തോടെയാണ് ചെയ്യുന്നത്. അതാണ് ഭക്തിയോഗത്തിന്റെ പ്രത്യേകത. കാരണം ഭഗവാനെ അലങ്കരിക്കുക, ഭഗവാനെ പൂജിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക, ഇതൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ അത് വളരെ നമുക്ക് അറിയാണ്ട് നമുക്ക് വളരെ സന്തോഷങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതാണ്. അപ്പൊ അത് നമ്മൾ എന്നും ചെയ്യാനുള്ള നമുക്ക് ആഗ്രഹങ്ങൾ വരുന്നുണ്ട്. അതിന് ശാശ്വതമായിട്ടുള്ളതെന്ന് പറഞ്ഞു. അതുപോലെ അത് സന്തോഷവുമാണ്. അത് കാരണം അതെന്തുകൊണ്ട് അത് സന്തോഷമോ അല്ലെങ്കിൽ ആ ആനന്ദം നമുക്ക് ലഭിക്കുന്നു പറഞ്ഞത് അത് അത്രയും പവിത്രമാണ്. അതിന് പറഞ്ഞു ജ്ഞാനം രാജവിദ്യയാണ്. അത് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ്. നമുക്കറിയാം എല്ലാവർക്കും ഏറ്റവും ടോപ്പ് ആവാനാണ് ആഗ്രഹം അല്ലെ, എല്ലാത്തിനും ലെവലിൽ ടോപ്പ് ആവാനാണ് ആഗ്രഹം. അപ്പൊ നമുക്ക് ആ സാധനം കിട്ടിയ പോലെയാണ്. അതിന് ആ രാജവിദ്യ, ആ നോളജ് നമുക്ക് കിട്ടിക്കഴിഞ്ഞ്, ആ നോളജ് കിട്ടിക്കഴിഞ്ഞുമ്പോൾ നമ്മൾ അത് ഉപയോഗിക്കണം. അപ്പൊ അത് നമുക്ക് ആ പരമമായ ആനന്ദം നമുക്ക് ലഭിച്ചു തുടങ്ങും. അതിന് ഇതിൽ പറഞ്ഞു. അപ്പൊ അത് ആനന്ദം എന്ന് പറയുന്നത് അത് നമുക്ക് സന്തോഷത്തോടാണ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ചെറിയ പറയുമ്പോ ഒളിമ്പിക്സിൽ നമുക്കറിയാം ഫസ്റ്റ് നമുക്ക് ഒളിമ്പിക്സ് മെഡലും കിട്ടണം എന്ന് നമുക്കറിയാം. പക്ഷെ നമ്മളോട് പറഞ്ഞ് നിങ്ങൾ പ്രത്യേകത ഒന്നും ചെയ്യേണ്ട, ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ, നമുക്കത് കിട്ടും. അപ്പൊ നമുക്ക് ആ വളരെ സിമ്പിൾ ആയിട്ട് കിട്ടും എന്ന് പറയുമ്പോൾ വലിയൊരു കാര്യം നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് കിട്ടും, നമുക്ക് അത് ചെയ്യാനുള്ള ആഗ്രഹം കൂടും എന്ന് പറഞ്ഞ പോലെ തന്നെ ശരിക്കും ഭക്തിയോഗ എന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്യുമ്പോഴും സന്തോഷം കിട്ടും, ചെയ്താൽ എല്ലാത്തിനും ആ പ്രോസസ്സിൽ തന്നെ നമുക്കത് ആനന്ദം കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പൊ അത് നമുക്ക് ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ കൂടി വരികയും ചെയ്യും. അത് കാരണം എന്ന് വെച്ചാൽ ആ മന്ത്രത്തിന്റെ പ്രത്യേകതയായ ഭഗവാന്റെ നാമത്തിന്റെ പ്രത്യേകത. ഭഗവാന്റെ നാമം എന്ന് പറയുന്നത് തന്നെ അത്രയും പവിത്രമാണ്. അതിനെതില് ഈ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ ഈ അധ്യായം മുഴുവനും ഭക്തിയുടെ ആ രസമാണ് ശരിക്കും നമുക്ക് ഈ ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു തരുന്നത്. അതിൽ ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ള അറിവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഈ അതീന്ദ്ര ജ്ഞാനം അത്യന്ത രഹസ്യമാണ്. അപ്പൊ എന്താണ് രഹസ്യം എന്ന് പറഞ്ഞ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം നമ്മുടെ ശരീരവും ആത്മാവും നമ്മളെ ബന്ധം, ഒരു ബന്ധം ഉണ്ടെന്ന് അറിയില്ല. അപ്പൊ ആ ബന്ധത്തിനെ പറ്റിയിട്ടുള്ള ഒരു ജ്ഞാനാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടൻസ് ആണ്. കാരണം ശരീരവും മനസ്സും, ശരീരവും ആത്മാവും രണ്ടാണെന്നും ആത്മാവാണ് ശരിക്കും പരിപൂർണതയുള്ളതും ആത്മാവിന്റെ ആനന്ദമാണ് നമ്മുടെ ആനന്ദമെന്നും ശരീരത്തിന്റെ ആനന്ദം അല്ലെങ്കിൽ ശരീരത്തിന്റെ സന്തോഷം എന്ന് പറഞ്ഞത് അത് ശാശ്വതമല്ലാന്നും അത് കുറച്ച് കഴിയുമ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് അനുസരിച്ച് ആ സന്തോഷങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ലക്ഷ്യം, നമ്മൾ ആനന്ദം എന്ന് പറഞ്ഞത് ആത്മീയമായ ആനന്ദമാണ്. അതാണ് ഇതിന്റെ രഹസ്യം എന്ന് പറഞ്ഞു തരുന്നത്. അപ്പൊ ആത്മാവിന് സന്തോഷം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എല്ലാതും സന്തോഷമായിട്ട് അനുഭവപ്പെടും. മറ്റുള്ള ദുഃഖങ്ങൾ നമ്മളെ ഫീൽ ചെയ്യില്ല. കാരണം ആത്മാവ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അറിയാം പരമമായ ആനന്ദത്തിൽ. ശരിക്കും അത് കാരണം കൊണ്ടാണ് ഭഗവാൻ നമ്മൾ ഉള്ളിൽ ഉണ്ടെന്ന് പറഞ്ഞത്. നമുക്കിപ്പോ അറിയാം
ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പൊ അതിന്റെ ഉള്ളിൽ ഇരിക്കുമ്പോ ഭഗവാന്റെ അംശം എപ്പോഴും ആനന്ദമയനാണ് അല്ലെ, ആനന്ദമയനാണ് ഭഗവാൻ. അപ്പൊ നമ്മളും ശരിക്കും ആനന്ദമയനാണ്, വേറൊരു രീതി പറഞ്ഞല്ലേ. അപ്പൊ അതിന്റെ ചുറ്റിട്ടുള്ള മാലിന്യങ്ങൾ, ശരീരം, അങ്ങനത്തെ ഉള്ള കാര്യം, ഇന്ദ്രിയങ്ങൾ, ഇതൊക്കെ കാരണം കൊണ്ടാണ് ആത്മാവ് അതാണ് സന്തോഷം വെച്ച് തെറ്റിദ്ധരിച്ച് പോണത്. അപ്പൊ അവിടെ എത്തുമ്പോഴാണ് മനസ്സിലാവണം ഇതല്ലല്ലോ സന്തോഷം. അപ്പൊ ഇന്ദ്രിയം പറയും ഇതല്ല, അടുത്ത വഴിയിലേക്ക് തിരിയും. അപ്പൊ ആത്മാവ് അതാണ് വിചാരിച്ചിട്ട് പോകും. അപ്പൊ ഞാൻ പറഞ്ഞത് ചെറിയ കുട്ടി ഒരു ഇതിൽ പെട്ട പോലെ തന്നെയാണ്. കാരണം അതാണെന്ന് വിചാരിച്ച് അത് പോകുമ്പോൾ അതല്ല കിട്ടുന്നത്. അപ്പൊ ഉദ്ദേശിച്ച കാര്യങ്ങൾ കിട്ടില്ല. പക്ഷെ ആത്മാവിന് അത് കറക്റ്റ് ആ ട്രാക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിന് യോഗ്യവര്യന്മാരെല്ലാവരും ചെയ്യുന്നത് അത് തന്നെയാണ്. ഇന്ദ്രിയങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് ശരിക്കും ആ മനസ്സിനെ കൊണ്ടുവന്ന് ശരിക്കും പിന്നെ ആത്മീയ ലെവലിലേക്ക് കൊണ്ടുവരണം. അതിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുമ്പോഴാണ് അവർക്ക് പരമമായ ഒരു ആനന്ദം അവർക്ക് ലഭിക്കുന്നത്. ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലേ ശരീരത്തിന് വിലയുള്ളൂ. എങ്കിലും സർവ്വപ്രധാനമായ ആത്മാവിനെ കണക്കിലെടുക്കാതെ ജനങ്ങൾ ശാരീരിക ആവശ്യങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൽപ്പിക്കും. അത് നമ്മൾ ഇപ്പോഴത്തെ സാമൂഹ്യ ജീവിതത്തിൽ നമുക്കറിയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ശരീരം ആത്മാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒന്നുമില്ല. അപ്പൊ അതവർക്ക് മനസ്സിലായാലും പക്ഷെ അവർ ശരീരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ ഈ ലോകത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പൊ അതിൽ നിന്ന് ഒരിക്കലും ശാശ്വതമായിട്ടുള്ള സന്തോഷം നമുക്ക് ലഭിക്കില്ല. നമുക്ക് കിട്ടണമെന്ന് വെച്ചാൽ ആത്മീയമായിട്ട് സന്തോഷം കിട്ടണമെങ്കിൽ ആത്മാവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. നമുക്കറിയാം ഇപ്പൊ കുറച്ച് ഭൗതികമായിട്ടുള്ള സയൻസ് കുറച്ചും കൂടെ ഡെവലപ്പ് ആയിട്ടുണ്ട് പറയുന്നുണ്ട്. കാരണം നമുക്ക് രണ്ട് തരത്തിലും വേണം. നമുക്ക് എന്താ ശാരീരികമായിട്ടുള്ള സന്തോഷം വേണം, ആത്മീയമായിട്ടുള്ള സന്തോഷം വേണം. അല്ല ഇപ്പൊ സ്ട്രെസ് ലെവൽ കൂടുന്നുണ്ടെങ്കിൽ പറയുന്നത് എന്താണ്, നമ്മളെ മെഡിറ്റേഷൻ ചെയ്യണം. അത് കാരണം അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് രണ്ടാവശ്യമുണ്ട്. ശരീരത്തിനും ഒരു ആവശ്യമുണ്ട്, ആത്മാവിനും ഒരു ആവശ്യമുണ്ട്. അപ്പൊ രണ്ടാവശ്യങ്ങളും നമ്മൾ നിറവേറ്റണം എന്നാണ് ഇപ്പൊ പറയുന്നത്. പക്ഷെ ബേസിക് ആയിട്ട് നമ്മൾ പറയുമ്പോൾ നമ്മൾ ആത്മാവിന് 100% പ്യൂരിഫിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ശരീരം അവിടെ നിൽക്കും. ശരീരം അവിടെ നിൽക്കുന്ന പറഞ്ഞാൽ ആത്മാവിന് വേണ്ടിയിട്ടുള്ള ആ പരമമായ ആനന്ദം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് ആ ആത്മീയ ആനന്ദം ലഭിക്കും. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ആത്മാവ് ശരീരത്തിൽ നിന്ന് വിഭിന്നനാണെന്നും അത് ദേഹം ഉപേക്ഷിച്ച ശേഷം ശൂന്യതയിൽ വ്യക്തിത്വമില്ലാതെ നിലനിന്ന് പോരുന്നുവെന്ന് ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ അത് സത്യമല്ല. പിന്നെ ആത്മാവിനെ പറ്റി ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയണേ. കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ അങ്ങനെ സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ നമ്മൾ അങ്ങനെ പറയാം. അപ്പൊ നമ്മൾ അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ട്. അതൊന്നുമില്ല എന്ന് പറഞ്ഞത് എന്താണ്, വ്യക്തിത്വമില്ല എന്നുള്ള ഒരു മീനിങ് അതിൽ പറഞ്ഞല്ല. ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നുമില്ല, അപ്പൊ അവിടെ വ്യക്തിയില്ല. പക്ഷെ നമ്മളെ ഇതിൽ പറഞ്ഞ ആത്മാവ് ഉള്ളിടത്തോളം കാലം ആത്മാവിന് വ്യക്തിത്വമുണ്ട്, അതിനൊരു സ്വരൂപമുണ്ട്, ആ രൂപമുണ്ട്, ഭഗവാന്റെ രൂപം തന്നെ അതിനുണ്ട്. അപ്പൊ അതിന് പറഞ്ഞത് അങ്ങനെ ചില വ്യക്തിത്വം ഇല്ല എന്ന് ചില ചിന്തിക്കും. നമ്മൾ മരണശേഷം പിന്നെ ഒന്നുമില്ല, ശൂന്യത. അതിന് ശൂന്യവാദികളൊക്കെ പറഞ്ഞു വരുന്നത് ശൂന്യത അല്ല ഉള്ളത്, നമുക്കൊരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വം അനുസരിച്ചാണ് പിന്നെ നമ്മൾ അടുത്ത ജന്മങ്ങളിലേക്കും പോണതും നമ്മളെ സൂക്ഷ്മ ശരീരം പോണതും അതൊക്കെ അടുത്ത ഇതിലേക്ക് പറഞ്ഞു. പക്ഷെ അത് മറ്റുള്ള ചില ആൾക്കാർ അത് വിശ്വസിക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് പറഞ്ഞത് അത് സത്യം അതല്ല. പിന്നെ ബീജരൂപേണയുള്ള പാപങ്ങളുണ്ട്, ആ ഫലങ്ങൾ എത്ര നാം അനുഭവിക്കുന്ന സുഖ ദുഃഖങ്ങൾ. അതായത് ഇതിൽ പറഞ്ഞത്, ഈ പോയിന്റ് പറഞ്ഞു തരണമെന്ന് വെച്ചാൽ ബീജരൂപേണ പാപങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളിപ്പോ ഒരു തെറ്റ് ചെയ്തു. ഇപ്പൊ നമ്മൾ പല തെറ്റുകൾ ചെയ്യണം, നമ്മൾ പല പാപകർമ്മങ്ങൾ ചെയ്യാനുണ്ടാവാം, അതുപോലെ പുണ്യകർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കും നമ്മുടെ ലൈഫിൽ. നമ്മൾ അറിയാണ്ട് കർമ്മങ്ങൾ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. നമ്മൾ അറിയാതെയും അറിഞ്ഞൊക്കെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇന്നൊരു നല്ല കർമ്മം ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നിന്ന കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു ബീജരൂപേണാണ് അത് നിൽക്കണം. പാപമായാലും പുണ്യമാണെങ്കിലും അത് ബീജരൂപേണയിൽ നിൽക്കുമ്പോ അതിന് സമയമാവുമ്പോഴായിരിക്കും അതിനൊരു പർട്ടിക്കുലർ ടൈം ആയിരിക്കുമ്പോഴായിരിക്കും പാപം അത് മുളച്ച് പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് അതിന് ഫലങ്ങൾ കിട്ടാം. അപ്പൊ അതിന്റെ ടൈം ഡ്യൂറേഷൻ നമ്മൾ നോക്കുമ്പോൾ അതിന് ഞാനിപ്പോ സിമ്പിൾ ആയിട്ട് ഒരു എക്സാമ്പിൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നല്ല വ്യക്തികൾക്കായിരിക്കും ചില സമയത്ത് സഡൻ താഴ്ച ഉണ്ടാവുന്ന കണ്ടിട്ടുണ്ടാവും ലൈഫിൽ. അതേപോലെ തന്നെ അത്ര ഇതില്ലാത്ത അപ്പ് ഉണ്ടാവുന്നു, ചില കുടുംബങ്ങളിലാകെ പ്രശ്നങ്ങളാക്കി പെട്ടെന്ന് അപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞത് പല ജന്മങ്ങളുടെ കർമ്മബലങ്ങളുടെ ബന്ധമാണ്. ഈ സമയത്ത് അവർക്ക് കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോൾ ഏതെങ്കിലും ജന്മത്തിൽ ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങളുടെ ഫലമായിട്ടായിരിക്കും ഈ ജന്മത്തിലെ ചിലപ്പോൾ അവർക്ക് വളരെ സുഖങ്ങൾ ലഭിക്കുന്നത്. പക്ഷെ അവര് ഈ ജന്മത്തിൽ ആ സുഖങ്ങൾ അനുഭവിച്ച് അവർ ചിലപ്പോൾ വീണ്ടും പാപകർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ നോക്കിയിൽ അവർ ഇത്രയും പാപകർമ്മങ്ങൾ ചെയ്തിട്ട് അവർക്ക് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടല്ലോ, ഞാൻ ഇത്രയും ചെയ്തിട്ട് എനിക്കിത് ചെയ്യാൻ കിട്ടുന്നുണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതെല്ലാതും നമ്മുടെ കർമ്മബന്ധങ്ങളാണ്. അതല്ല നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ ജാതകം നല്ല രീതിയിൽ എഴുതി കഴിഞ്ഞ് നമുക്ക് നോക്കിയാൽ അറിയാം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അപ്പും ഡൗൺ ഒക്കെ വരുന്നത് മനസ്സിലാക്കും. ഇത് എങ്ങനെ എഴുതാൻ പറ്റി? അപ്പൊ അത് തന്നെ നമുക്ക് ചിന്തിച്ചാൽ തന്നെ അത്രയും വലിയ ജ്ഞാനികളും അവർക്ക് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ മന്ത്രങ്ങൾ കേൾക്കല്ല, അവർക്ക് മന്ത്രങ്ങൾ കാണുന്ന വ്യക്തികളായിരുന്നു. അപ്പൊ
അത്ര ജ്ഞാനികളാണ് അതൊക്കെ എഴുതാം. നമുക്കതിപ്പോ വായിക്കാൻ തന്നെ അത് വായിക്കാൻ തന്നെ മനസ്സിലാക്കാത്ത പറ്റാത്ത ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്. അപ്പൊ പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ. അപ്പൊ അതൊക്കെ കാൽക്കുലേറ്റഡ് ആണ്. നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ജന്മത്തിലെല്ലാം കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നൊരു ജന്മത്തിൽ ഇന്നത് നിനക്ക് ലഭിക്കും, അല്ലെങ്കിൽ ഇത് നിനക്ക് ലഭിക്കില്ല. ഇതൊക്കെ കാൽക്കുലേറ്റഡ് ആണ്. ഒരു അത്രയും കാൽക്കുലേഷൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് പറഞ്ഞു. അപ്പൊ ഇത് പറഞ്ഞു വന്നിട്ടുള്ള ബീജരൂപേണയുള്ള പാപങ്ങളുണ്ട്. അവ ഫലങ്ങൾ എത്ര നാം അനുഭവിക്കുന്ന സുഖവും ദുഃഖങ്ങളും. നമ്മൾ എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ ഈ ജന്മത്തിലെ കഴിഞ്ഞ അറിഞ്ഞറിയാന്നുള്ള സംഭവമില്ല. അത് പ്രകൃതിയുടെ നിയമമാണ്. നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാല് ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞില്ല, പക്ഷെ അതിന്റെ ഒരു മിനിമം എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്യൂസ് വരും. അത് ഏത് നിയമങ്ങൾ അങ്ങനെ തന്നെയാണ്, പ്രകൃതി നിയമങ്ങളും അങ്ങനെ തന്നെയാണ്. തെറ്റ് ശരിയെന്നല്ല, അതിനാണ് കർമ്മങ്ങൾ നമ്മൾ എപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കും. അപ്പൊ അതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ നമ്മൾ എന്താ, ഭഗവാന്റെ പ്രാർത്ഥന, അതിൽ നിന്ന് മാത്രമേ പാപകർമ്മങ്ങളെ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അത് ദേവന്മാർക്ക് ഒരിക്കലും നമ്മളെ പാപകർമ്മങ്ങൾ മാറ്റാൻ പറ്റില്ല. അവർ വേണമെങ്കിൽ കുറച്ചൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിത്തരാന്നല്ലാണ്ട് അത് മാറ്റിക്കളയാൻ പറ്റില്ല. അത് ഭഗവാൻ, അതിന് മുകുന്ദൻ എന്ന് പറഞ്ഞു, ഭഗവാന് മാത്രമേ നമ്മൾക്ക് മുക്തി തരാൻ പറ്റുള്ളൂ. പാപകർമ്മങ്ങളെ മാറ്റിത്തരണമെങ്കിൽ നാമജപം അല്ലാതെ വേറൊന്നുമില്ല. അതാണ് നേരിട്ട് തരുന്ന ഫലങ്ങൾ ദൃശ്യമാകത്തക്കവണ്ണം അത്രയും കുറ്റമറ്റതാണ് ഭക്തിയുദ്ധ സേവനം. അപ്പൊ നമുക്ക് കിട്ടണ ഫലങ്ങളെ നമുക്ക് ദൃശ്യമാകത്തക്ക വിധം അത്രയും കുറ്റമറ്റതാണ്. അപ്പൊ നമുക്കത് മനസ്സിലാവില്ല. ചില തെറ്റുകൾ അത്രയും നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ഈ ജന്മത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ അത്തരം ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അറിയാത്ത തക്ക വിധം നമ്മൾ ആ കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിച്ചു പോകുന്നു, നമ്മൾ അറിയില്ല. മനസ്സിലായില്ലേ? അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത. അത്ര ഇമ്പോർട്ടൻസ് ആണ് ഭക്തിയുദ്ധ സേവനം. അതിന് രാജഗുഹ്യ യോഗത്തിൽ ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരുന്നത്. പിന്നെ ആത്മീയ ജീവിതത്തിലെ ഈ പുരോഗതിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള മുൻകാല വിദ്യാഭ്യാസമോ യോഗ്യതകളെ ആവശ്യമില്ല. ഇത് ഏറ്റവും അടുത്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിങ്ങനെ ആത്മീയ വിദ്യാഭ്യാസം പ്രത്യേകിച്ച് അതിന് വലിയ ജ്ഞാനികളോ അങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കുക അതൊന്നും അതിന്റെ ആവശ്യമില്ല. പക്ഷെ നമുക്ക് എന്തൊരു ഭക്ത സംഗമം, ഭഗവാന്റെ നാമം ജപിക്കുക, ശ്രവണ കീർത്തന സ്മരണ, ഈ 3 കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ബാക്കിയല്ലാതെ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് വന്നുകൊള്ളും. ഹൃദയത്തിൽ നിന്ന് ശുദ്രഭാവങ്ങൾ ഒഴിയുമ്പോൾ ഈശ്വരനാണ് ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് കൃഷ്ണാവബോധം. അപ്പൊ നമ്മളറിയാം, ആ ഹൃദയത്തിൽ നമ്മളിങ്ങനെ സ്മരണ കീർത്തന ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിലുള്ള ആ ശുദ്രഭാവങ്ങൾ ഒഴുകുകയും അപ്പൊ നമ്മൾ നമ്മളെ ചുറ്റുപാടുള്ള മാലിന്യങ്ങൾ നമ്മൾ മാറുമ്പോൾ നമ്മൾ സ്വയം പ്രകാശിക്കും. അതായത് ശരിക്കും നമ്മൾ ഭഗവാന്റെ അംശമായി തന്നെ മാറും. അപ്പോഴാണ് അതാണ് ശരിക്കും ഒരു കൃഷ്ണാവബോധ പ്രക്രിയ എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ പ്രഭുപാദർ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം. അശ്രദ്ധാന പുരുഷ ധർമ്മസ്യ പരന്ധഭ പ്രാപ്യമാനിവർത്തന്തെ മൃത്യു സംസാര വർത്മനി. ഈ ഭക്തിയുദ്ധ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല, ഹേ ശത്രുജ്ഞനായ. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ ഇതിൽ നമ്മളെ വിശ്വാസം അത് വളരെ ഇമ്പോർട്ടൻസ് ആണ്, അല്ലെ? ആ വിശ്വാസമില്ലാത്തവർക്ക് ഒരിക്കലും ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല. അവരെന്താ ചെയ്യുക? അവർക്ക് എന്താ സംഭവിക്കുക? അവർ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജനന മരണ ചക്രത്തിൽ തന്നെ അവര് കറങ്ങിക്കൊണ്ടിരിക്കും. കാരണം നമുക്കറിയാം, ഭഗവാന്റെ ആത്മീയ ലോകം എന്ന് പറഞ്ഞാൽ ഈ 17-14 ലോകത്തിലുള്ളതല്ല, അതിന്റെ അപ്പുറത്താണ്. മനസ്സിലായി? അപ്പൊ അപ്പുറത്തേക്കുള്ള ലോകത്തുണ്ടെങ്കിൽ അതിൽ നമ്മൾ അത്തരം വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ അപ്പുറത്തേക്ക് ആയ ലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങൾക്കും അനുസരിച്ച് നമ്മൾ ഈ 17-14 ലോകത്തിൽ നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ ഈ ജന്മത്തിൽ ചിലപ്പോൾ അത്രയും നമുക്കറിയാം, മനുഷ്യ ജന്മമാണ് ഏറ്റവും ലാസ്റ്റ് ജന്മം പറയുന്നത്, അത് ഭഗവാനിലേക്കുള്ള ജന്മമാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ താഴ്ത്ത ജന്മങ്ങളിലേക്ക്, മീൻസ് മൃഗങ്ങളുടെ ആ യോനികളിലേക്കൊക്കെ നമ്മൾ വീണ്ടും തിരിച്ചു പോകും. പിന്നെ അവിടത്തെ ആ സർക്കിൾ ഉണ്ട്. ഇപ്പൊ പറയാ, ഒരു പശു ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പട്ടിയാണെങ്കിലും, എന്താണ് ഏതൊരു ജീവിയാണെങ്കിലും ആ ജീവിതയുടെ കാലചക്രം നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും.
അപ്പൊ ആ കാലചക്രം അത് കാരണം കൊണ്ടാണ് അവർക്ക് പാപമില്ല എന്ന് പറയുന്നത്. മനുഷ്യർക്ക് മാത്രമേ നമുക്ക് പാപകർമ്മങ്ങളുള്ളൂ. കാരണം അവർക്ക് എന്ന് പറഞ്ഞാൽ അവരവിടെ പെട്ട് കഴിഞ്ഞ് അവർക്ക് ഒരു പണിഷ്മെന്റ് കിട്ടിക്കഴിഞ്ഞ് ആ പണിഷ്മെന്റ് അവർ പൂർത്തീകരിച്ചിരിക്കും. അപ്പൊ എന്തുകൊണ്ടും ഇപ്പൊ സാധാരണ രീതിയിൽ വ്യക്തികൾ ചോദിക്കാൻ ചെയ്യുന്നത് എന്താണ്, സിംഹം ഇറച്ചി തിന്നണില്ലേ, അപ്പൊ പിന്നെ അവർക്ക് അതിന് പാപം ഏൽക്കാത്തതാണ്. അവർക്ക് ആ ചിന്താശക്തി വിവേചന ശക്തി ഇല്ല. ഭഗവാൻ അവർക്ക് അത് കൊടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണം അവർ മനുഷ്യജന്മത്തിലേക്ക് വരാം. അതാണ് മനുഷ്യജന്മം അവസാന ജന്മം എന്ന് പറയുന്നത്. അവസാന ജന്മമാക്കി തീർക്കണം നമ്മൾ. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും തിരിച്ച് ഒന്നില്ലെങ്കിൽ മനുഷ്യജന്മത്തിൽ തന്നെ വീണ്ടും കറങ്ങും. അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ഈ മൃഗജന്മങ്ങളിലോ അല്ലെങ്കിൽ അതിനുള്ള ആസുരികമായിട്ടുള്ള അധമ ലോകത്തിലേക്ക് നമ്മൾ വലിച്ചെറിയപ്പെടാം. ഇതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ അവിശ്വാസികൾക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അവിശ്വാസികൾക്ക് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ കഴിയില്ല എന്നാണ് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നത്. വിശ്വാസമാകട്ടെ ഭക്തരുടെ സമ്പത്തിൽ നിന്ന് ഉളവാകേണ്ടതുമാണ്. അപ്പൊ രണ്ട് കാര്യമാണ്. ഒരു അവിശ്വാസികൾക്ക് അത് നമ്മൾ ഇപ്പോഴത്തെ നേരം നമ്മൾ ഭക്തസംഘങ്ങൾക്കും പല കാര്യങ്ങൾക്കും വിളിക്കുന്ന സമയത്ത് വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ 90% ആൾക്കാരും വരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അവിശ്വാസികൾക്ക് ആ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ കഴിയില്ല. അത് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നത്. വിശ്വാസമാകട്ടെ ഭക്തരുടെ സമ്പർക്കത്തിൽ നിന്നാണ് ഉളവാകേണ്ടത്. അപ്പൊ ചോദിക്കും എന്തുകൊണ്ട് അവർക്ക് വരാത്ത? അതും ഭഗവാന്റെ കരുണയല്ല. ഭഗവാൻ കരുണയുണ്ട്. അതിന് ഭഗവാൻ നമുക്കൊരു സ്വാതന്ത്ര്യം അടക്കം തന്നിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയും ജീവിക്കാം, എവിടെയും വിശ്വാസം ഇല്ലാത്ത രീതിയിൽ നമുക്ക് ജീവിക്കാം. പക്ഷെ അതിന്റെ അനുസരിച്ച് അപ്പൊ പ്രകൃതിയുടെ കൺട്രോളിലാണ് നീ. അപ്പൊ പ്രകൃതിയുടെ കൺട്രോളിലാകുമ്പോൾ പ്രകൃതിയുടെ നിയമങ്ങൾ നീ പാലിക്കേണ്ടത് വരും. അതാണ് അതിന്റെ കാര്യം. അപ്പൊ നമ്മളെ ഉള്ളിൽ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അതിന് നമുക്ക് ഭക്തിയുടെ ലാഞ്ചന സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭക്തിയുടെ സേവനത്തിലേക്ക് നമ്മൾ കടക്കണം എന്നാണ് ഇതിൽ പറഞ്ഞത്. വിശ്വാസമാകട്ടെ ഭക്തരുടെ സമ്പർക്കത്തിൽ നിന്നാണ് ഉളവാക്കേണ്ടത്. അപ്പൊ നമുക്ക് അങ്ങനത്തെ ഭക്തിയുടെ അത് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഭക്തിയുടെ ആ ഭക്തന്മാരെ കൂടെ നമ്മൾ കൂടുതൽ കണക്ട് ചെയ്യുക. അപ്പൊ എന്താണ്, നമുക്ക് നമ്മളെ ഭക്തി വീണ്ടും ഉയരും. എന്താണ് വിശ്വാസം? ഭഗവാന്റെ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണം നേടാൻ കഴിയുന്നുവെന്ന ഉറച്ച ബോധം തന്നെയാണ് വിശ്വാസം. അപ്പൊ എന്താണ്, നമുക്ക് ഭഗവാനെ എനിക്ക് ലഭിച്ചിരിക്കും. അത് ഞാൻ പറഞ്ഞില്ല, ഒരു കുരുവിയുടെ കഥ. അതായത് ആ കുരുവി വിചാരിച്ച് അത് അത്രയും നമ്മൾ ഉറപ്പിക്കും. നമ്മൾ വിചാരിക്കും സാധാരണ വ്യക്തികൾക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ അത് ഒരിക്കലും നടക്കാത്ത പോലെ തോന്നിയിരുന്നാലും അത് നടക്കും. അത് അത്രയാണ് വിശ്വാസം. അതായത് ഇപ്പൊ പ്രഹ്ലാദ് മഹാരാജാവിന്റെ കഥ അറിയാം. അപ്പൊ ഒരിക്കലും ഒരു തൂണിലുണ്ടോ എന്ന് ചോദിക്കുമ്പോ പ്രഹ്ലാദ് മഹാരാജ് പറയണ എന്താണ്, അതിലുണ്ട്. അത്രയായിരിക്കും വിശ്വാസം. അപ്പൊ നമ്മൾ സാധാരണ ഭൗതികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതാണ് വിശ്വാസം. അതാണ് ഭക്തർക്ക് ഭഗവാനിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. വൃക്ഷത്തിന്റെ വേരുകൾ വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചിലകളും ഇലകളും സമൃദ്ധി അടയുന്നു. അപ്പൊ എന്താണ് ഇതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാനെ വൃക്ഷം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് അതിന്റെ ചിലകൾ ഇലകളും എല്ലാതും, അത് ദേവന്മാരും എല്ലാതും ഭഗവാനിൽ കൂടെ കണക്ട് ചെയ്യും. അപ്പൊ എല്ലാവരും സന്തോഷിക്കും. നമ്മൾ കൊടുക്കണം ഭഗവാനാണ് നമ്മൾ സേവിക്കുന്നത്. ഭഗവാനെ സേവിക്കുമ്പോൾ നമ്മുടെ ബന്ധുമിത്രാദികളും നമ്മുടെ സമൂഹവും അതേപോലെ തന്നെ എല്ലാ ജീവജാലങ്ങളും ദേവന്മാരും എല്ലാതും ഭഗവാനിലാണ് അല്ലെ. അപ്പൊ അത് എല്ലാവരും സമൃദ്ധി അടയും. അതാണ് നമ്മൾ ഭഗവത് സേവനത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതാണ് അതിൽ പറഞ്ഞത്. കൃഷ്ണബോധ പ്രവർത്തകരിൽ 3 തരക്കാരുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ടില്ല. അത് കനിഷ്ഠ ഭക്തികർ, അത് ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. കനിഷ്ക ലെവലിലുള്ളത്, മധ്യമധികാരി, അതുപോലെ തന്നെ ഉത്തമ അധികാരി. അപ്പൊ കനിഷ്ക ലെവലിൽ എന്ന് പറയുമ്പോൾ ഇനീഷ്യൽ ഉള്ളത്, മധ്യം എന്ന് പറയുമ്പോൾ മീഡിയം, ഉത്തമം എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ്. അങ്ങനെ ഇപ്പൊ ചിന്തിക്കുക. അല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയുമ്പോൾ കനിഷ്ഠ ഭാഗം എന്ന് പറഞ്ഞാൽ അവരെ എപ്പോഴൊക്കെ ഇളക്കാൻ പറ്റും, അവർ പെട്ടെന്ന് താഴ്ച വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അവർക്ക് അത് ശാസ്ത്ര ഗ്രന്ഥങ്ങളിലുള്ള അറിവും കുറവായിരിക്കും, ഭഗവാനുള്ള വിശ്വാസം കുറവായിരിക്കും. അപ്പൊ അവര് പെട്ടെന്ന് വീഴാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ഒരു തരത്തിൽ പറഞ്ഞ കനിഷ്ക ഭക്തന്മാർക്കുണ്ട്. നമുക്ക് വിശ്വാസം ഉണ്ടോ എന്ന് വെച്ചാൽ വിശ്വാസമുണ്ട്, അന്ന് വിശ്വാസം ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ട് നമുക്ക് ചെറുതായിട്ട്. കാരണം ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ നമുക്ക് എല്ലാതും ഭഗവാൻ അങ്ങനൊന്നും നമുക്ക് പെട്ടെന്ന് ചിന്ത. അപ്പൊ നമ്മളെല്ലാവരും കനിഷ്ക ലെവലിലുള്ളതാണ്. അന്ന് ശാസ്ത്രീയമായിട്ടുള്ള നോളജ് ഉണ്ടോ, അതും ഉണ്ട്. പക്ഷെ അത് ഒരു ചെറിയൊരു ഇളക്കുള്ള സമയമാണ് കനിഷ്ക. പക്ഷെ മധ്യമത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഭഗവാനിൽ അത്ര വിശ്വാസം, എന്ത് സംഭവിച്ചാലും ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു കാര്യം അവർക്ക് കൺഫേം. വിശ്വാസത്തിൽ കഴിഞ്ഞ അപ്പുറത്തുള്ള ഇതില്ല അവർക്ക്. അതായത് ഇപ്പൊ ഇവിടെ എന്ത് ഇടിമിന്നൽ വീഴുന്നു പറഞ്ഞാലും ഭഗവാൻ രക്ഷിക്കും. ആ ഒരു വിശ്വാസം. ഇന്ന് ഞാൻ ഭക്ഷണം, അത് ഭഗവാൻ ഇന്ന് ഭക്ഷണം തന്നില്ല, എനിക്ക് കഴിക്കണ്ട, അതിന് അത്രയാണ് അവരെ വിശ്വാസം. അപ്പൊ അതിന് പറഞ്ഞത് ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് 2 കൈകളും വീട്ടുന്ന ഒരു അതാണ് ആ
വിശ്വാസം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ പറഞ്ഞ വിശ്വാസത്തിന്റെ ഇമ്പോർട്ടൻസ്. അപ്പൊ അത് മധ്യമധ്യ. പക്ഷെ അവരെ പ്രോബ്ലം എന്ന് വെച്ചാൽ അവർക്ക് ശാസ്ത്രീയമായിട്ടുള്ള, അതായത് ജ്ഞാനം, ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ അത്ര ജ്ഞാനം ഉണ്ടാവണമെന്നില്ല. പിന്നെ മൂന്നാമത്തെ തരം എന്ന് പറഞ്ഞവരും ഉത്തമ അധികാരികളാണ്. ഉത്തമ അധികാരികൾക്ക് ഇത് രണ്ടും ഉണ്ടാവും. അവര് തീർച്ചയായിട്ടും അവർക്ക് ഭഗവാനുള്ള ഉറച്ച വിശ്വാസം ഉണ്ടാവും. അതുപോലെ തന്നെ ശാസ്ത്ര ഗ്രന്ഥങ്ങളെ അടിത്തറയുണ്ടാവും. എന്തുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ എത്താം, ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അടിത്തറ. അതിന് 3 വിഭാഗക്കാരെന്ന് അതിൽ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ശ്ലോകം. മയ്യാ തദമിദം സർവം ജഗത്തവ്യക്തമൂർത്തിനാ മസ്താനി സർവഭൂതാനി നാചാഹം ദേശവസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്ന സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ഈ ലോകത്ത് വ്യാപിച്ചു നിൽക്കുന്നതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവ്യക്തമായ രൂപത്തിൽ ഞാൻ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചിരിച്ചു നിൽക്കുന്നു, സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല. ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഞാൻ അവയിലല്ല, അല്ലാതെ എന്നിലാണ്. പക്ഷെ ഞാൻ അവയിലല്ല എന്ന് പറയുമ്പോൾ അതായത് ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എല്ലാതും, ഭഗവാനെ എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു മീനിങ് ആണ് ഇതിൽ. ഞാൻ എല്ലാവരും എന്നിലാണെന്ന് പറയുന്നത് ഞാനില്ലാതെ ഈ ലോകമില്ല, ഞാൻ അവയിലല്ല എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അവര് എന്ന് പറഞ്ഞപ്പോ ഒരു വ്യക്തിനെ എടുത്തു കഴിഞ്ഞാല് ഞാൻ അവയിലല്ല എന്ന് പറയുന്നത് ഭഗവാന്റെ എല്ലാ ഇതും. അതിനൊരു ഉദാഹരണം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഒരു കോടതിയിലെ ഒരു ജഡ്ജിനെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ജഡ്ജി എന്താ സംഭവിക്കുന്നത്, ആ നിയമങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കണല്ലേ. അപ്പൊ ശരിക്കും ഇൻഡയറക്റ്റ് ആയിട്ട് ആ നിയമങ്ങള് അതാരണം ഒരു നമ്മളെ ഭരണഘടന അനുസരിച്ച് നിയമങ്ങൾ ഉണ്ടല്ലോ, ആ നിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണ്. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് എല്ലാവരായിട്ട് കണക്ഷൻ ഉണ്ട് അല്ലെ. പക്ഷെ ഒരു രാജഭരണമെങ്കിൽ രാജാവിന് ആ നിയമങ്ങൾ ബാധകമല്ല അല്ലെ. പക്ഷെ രാജാവ് ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ എല്ലാവരെയും ബാധകമാണ്. പക്ഷെ ആ നിയമങ്ങൾ രാജാവിന് ബാധകമല്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിന് ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത് പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ നാമം, യശസ്, ലീലകൾ തുടങ്ങിയ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്നില്ല. പരിശുദ്ധമായ ഭക്തിയോടെ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് അദ്ദേഹത്തെ അറിയാൻ കഴിയുള്ളൂ. അപ്പൊ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് വെച്ചാൽ നാമ, യശസ്, ഇതൊക്കെ തന്നെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ വിഷയങ്ങൾ വിഷയീഭവിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് മനസ്സിലാവാൻ കഴിയില്ല. ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കുന്നതും ഇതൊക്കെ നമുക്ക് ഭഗവാന്റെ നാമം അത് നമുക്ക് മനസ്സിലാവാൻ കഴിയില്ല. നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്താണ് ഭഗവാന്റെ നാമവും യശസ്സും ലീലകൾ. അതാണ് പറഞ്ഞത്. അതൊക്കെ ഭൗതികതയാണ്. നമ്മൾ ഭൗതികത വെച്ചിട്ട് ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ ലീലകൾ എന്ന് പറഞ്ഞില്ല, നമ്മളെ ഇത് പറഞ്ഞ പോലെ തന്നെ പ്രഹ്ലാദ മഹാരാജാവ് ഭഗവാൻ തൂണിൽ നിന്ന് വരും എന്ന് പറയുമ്പോൾ നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത അപ്പുറത്താണ്. അതാണ് ഭഗവാന്റെ ലീലകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാമം, യശസ്, ഇതൊക്കെ നമുക്ക് ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയില്ല. പരിശുദ്ധ ഭക്തിയോടെ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് മാത്രമേ അത് അറിയാൻ കഴിയുള്ളൂ. അത് പ്രഹ്ലാദ് മഹാരാജാവിന് മാത്രം അത് എന്തുകൊണ്ട് സംഭവിക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതാണ് പരിശുദ്ധ ഭക്തി. മറ്റുള്ളവർക്ക്, ഹിരണ്യകശിപന്മാർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അത് കാരണം അവര് ഭൗതികമായ വീക്ഷണത്തിലാണ് ഇതെല്ലാതും കാണുന്നത്. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയമായ പ്രേമത്തെ വളർത്തിയെടുക്കുന്ന ഭക്തനെ അദ്ദേഹത്തിന്റെ തൻ്റെ ഉള്ളിലും പുറത്തും ഒരേപോലെ എപ്പോഴും കാണാൻ കഴിയും. അപ്പോ അതിന്റെ ചുറ്റും, അതായത് ഭഗവാൻ എവിടെയുണ്ടെന്ന് ഉള്ളിലുണ്ട്, എൻ്റെ പുറത്തുമുണ്ട്. അത് നമ്മളിപ്പോ ശബരിമല പോകുമ്പോൾ എല്ലാവരും പറയണം ഭഗവാൻ ഉള്ളിലും പുറത്തുണ്ടെന്നല്ല പറയുന്നത് പെട്ടതുള്ളുന്ന സമയത്ത്. അതാണ് അതിന്റെ ഒരു കൺസെപ്റ്റ്. അപ്പൊ അതാണ് ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമം വളർത്തിയെടുക്കുന്ന ഭക്തൻ അദ്ദേഹത്തിന് തന്റെ ഉള്ളിലും പുറത്തും ഒരേപോലെ കാണാൻ കഴിയും. അപ്പൊ ആ ലെവലിലേക്ക്, അതീന്ദ്രിയ ലെവലിൽ എത്തുമ്പോ നമുക്ക് ഭഗവാനെ നമ്മുടെ ഉള്ളിലുണ്ടെന്ന് നമുക്കറിയാം. പിന്നെ ഈ ലോകം മുഴുവനും ഭഗവാന്റെ പ്രഭാവം ഉണ്ടെന്ന് പറയാം. അപ്പൊ രണ്ടും മനസ്സിലാക്കാനുള്ള കഴിവ് ആ ഭക്തന് ഉണ്ടാകും. അടുത്ത ശ്ലോകം. നാച മത്സ്ഥാനി ഭൂതാനി പശ്യാമേ യോഗമൈശ്വര്യാ ഭൂതഭൃന്ന ച ഭൂതസ്ഥോ മാമാത്മഭൂതഭാവന. സൃഷ്ടിജാലങ്ങളിലൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവ്വഭൂതങ്ങളെയും പരിപാലിക്കുന്ന സർവ്വവ്യാപിയാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഞാനാണ് ഈ ലോകത്തിന്റെ ഉത്ഭവസ്ഥാനം. പറഞ്ഞത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ ഒന്നാമത്തെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയാൽ
സർവ്വവ്യാപിയാണെങ്കിൽ ഞാൻ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല. അപ്പൊ ഭഗവാൻ പ്രത്യക്ഷ പ്രപഞ്ചം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അറിയാം, നമുക്ക് ഭഗവാന്റെ ശക്തികൾ എന്ന് പറയുമ്പോൾ 2 ശക്തികളുണ്ട്. ഒന്ന് ബഹിരംഗ ശക്തി, ആന്തരിക ശക്തി. അപ്പൊ ബഹിരംഗ ശക്തിയാണ് ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ടോട്ടല് ഭഗവാന്റെ ശക്തികളിലെ 4/1 അംശം, 25%. അപ്പൊ 100 ഉണ്ടെങ്കിൽ 25% മാത്രമേ ഭൗതിക ശക്തിയുള്ളൂ. പിന്നെ 75% ആത്മീയ ശക്തിയാണ്. ഈ ആത്മീയ ശക്തിയിലാണ് ശരിക്കും വൈകുണ്ഠ ഗ്രഹങ്ങളൊക്കെ വരുന്നത് ആത്മീയമായിട്ടുള്ള ലോകത്തിന്. അപ്പൊ 25% ശരിക്കും ഭഗവാന്റെ ബഹിരംഗ ശക്തി അഥവാ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പൊ ആ ലോകത്തിൽ അതാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. ആ ലോകത്തിൽ ഭഗവാൻ അതിന്റെ ഒരു അംശമല്ല, അല്ലെ? കാരണം അതിന്റെ ഭഗവാന്റെ ശക്തി എന്നുള്ളത് അതിൽ, അല്ലെങ്കിൽ ഭഗവാൻ അതിലില്ല. അതെന്ന് പറഞ്ഞത് ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അത് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഭഗവാനിൽ നിന്നാണ് ഈ 2 ശക്തികളും വന്നിട്ടുള്ളത്. അപ്പൊ ഉത്ഭവം അവിടെ നിന്നാണ് ഭഗവാനിൽ നിന്ന്. പക്ഷെ അത് ഞാനല്ല, അത് അതിന്റെ ഉള്ളിലിരിക്കാൻ അതിന്റെ ഒരു അംശം ഞാനില്ല എന്ന് പറഞ്ഞു. അതാണ് സർവ്വ സൃഷ്ടിജാലങ്ങളും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല, സൃഷ്ടിജാലങ്ങളൊന്നിനിൽ സ്ഥിതി എന്റെ യോഗ പ്രഭാവം നോക്കൂ, സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. അപ്പൊ സൃഷ്ടിഭാവങ്ങൾ എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് 2 ശക്തികളായിട്ട് ഭഗവാൻ തിരിച്ചു കൊടുത്തു കഴിഞ്ഞു. അതാണ് പറഞ്ഞത്. അപ്പൊ ആ ശക്തികൾ, പക്ഷെ ശക്തികൾ ഭഗവാന്റെ ആണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ശരിയാണ്. പക്ഷെ അതിന് നമ്മൾ ഓരോ സെക്ഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തു കൊടുത്തിരിക്കുന്നു. പക്ഷെ അതിനനുസരിച്ച് അപ്പൊ പ്രകൃതിക്ക് പ്രകൃതിയുടെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് ഇപ്പൊ പ്രൈം മിനിസ്റ്റർ പല ഡിപ്പാർട്ട്മെന്റുകളും തിരിച്ച് ഓരോ ഡിപ്പാർട്ട്മെന്റിനും ഓരോ റൂൾസും ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്ന പോലെ തന്നെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് മനസ്സിലാവും. അതാണ് ഇതിന്റെ ഒരു ഉള്ളടക്കം. ഇതിൽ പറയുന്നത് ഭൂഗോളത്തിൽ ചുമന്നുകൊണ്ട് നിൽക്കുന്ന അറ്റ്ലസ് ചിത്രം പലവരും കണ്ടിരുന്നു. ഭൂമമണ്ഡലമാകുന്ന ഈ ഭാരം തോളിലെടുത്തുകൊണ്ട് അയാൾ തന്നെ ക്ഷീണിച്ചുണ്ടെന്ന് തോന്നുന്നു. അത് നമുക്ക് സാധാരണ രീതിയിലാണ് ഭഗവാൻ ഇതെല്ലാം ചെയ്യുന്നുള്ള ഒരു ഇത് വരുമ്പോഴാണ് അത് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത്തരം ഒരു രൂപമാണ് കൃഷ്ണന്റെ എന്ന് സങ്കല്പിച്ചുകൂടാ. എല്ലാം എന്നിൽ സ്ഥിതി എന്നെങ്കിലും ഞാൻ അവയിലല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഗ്രഹവ്യൂഹങ്ങൾ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുകയാണ്. അന്തരീക്ഷമാകട്ടെ ഭഗവത് ഇച്ഛയാണ്, അതിൽ നിന്ന് ഭിന്നമാണ് ഭഗവാൻ. അപ്പൊ അതാണ് ഭഗവത് ഇച്ഛ, അതായത് ഭഗവത് ശക്തിയിൽ നിന്നാണ് വിഭിന്നമാണ്. അതിന് ബഹിരംഗ ശക്തി, ആന്തരിക ശക്തി ഉണ്ട്. അത് 2 ഭഗവാനിൽ നിന്ന് വ്യത്യസ്തം തന്നെയാണ്. അപ്പൊ അതിന് ഇതിൽ പറഞ്ഞു. അപ്പൊ ഇത് ഗ്രഹവ്യൂഹങ്ങളൊക്കെ നമുക്കറിയാം. നമ്മളെ ഗ്രഹവ്യൂഹങ്ങൾ, ഭൂമി, ചന്ദ്രൻ, ഇതൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിനൊരു ശക്തിയുള്ള കാരണം അത് അവിടെ നിലനിൽക്കണം. ആ ശക്തിയാണ് ഭഗവാന്റെ ഭൗതിക ശക്തി എന്ന് പറയുന്നത്. ആ ഭൗതിക ശക്തി കാരണം കൊണ്ട് അതെല്ലാം നിൽക്കും. അതിന് ഭഗവാൻ അതിൽ നിന്ന് വിഭിന്നമാണെന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ വിഭിന്നമാണ്, പക്ഷെ ഭഗവാന്റെ ശക്തിയിലാണ് ഇതെല്ലാതും പ്രവർത്തിക്കുന്നത്. കൃഷ്ണൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആഗ്രഹിച്ചാൽ മാത്രം മതി. എങ്ങനെയാണ് അതെല്ലാം ചെയ്തതെന്ന് നമുക്ക് ഊഹിക്കാൻ കൂടി സാധിക്കാത്ത വിധത്തിൽ അത് ഭംഗിയായി അത് നിർവഹിക്കപ്പെടും. അപ്പൊ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല, കാരണം എല്ലാതും ഭഗവാന്റെ ശക്തിയിലാണ് വർക്ക് ചെയ്യണത്. അപ്പൊ അത് കാരണം കൊണ്ട് ചില വ്യക്തികൾക്ക് നമ്മൾ ഭക്തിയിൽ തന്നെ പറയുമ്പോൾ ചില വ്യക്തികൾക്ക് കരുണ കിട്ടും ഭഗവാന്റെ നേരിട്ട്. ഈ ഭക്തിയുദ്ധ സേവനങ്ങൾ ഒന്നും ചെയ്യേണ്ടതിനും ഭഗവാന്റെ കരുണ. അങ്ങനെ ഭക്തിയിൽ തന്നെ ഭക്തി രസാമൃത സിന്ധു പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഭക്തിയിൽ തന്നെ അതിന് പറയുന്ന ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മള് ചില സമയത്ത് വലിയ വലിയ ആൾക്കാർക്ക് ചില ഡോക്ടറേറ്റ് ഡിഗ്രികൾ ചില കോളേജുകൾ കൊടുക്കും, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ എന്ന് പറഞ്ഞാൽ അത് വേറൊരു പ്രിവിലേജാണ്, അവർക്ക് കിട്ടേണ്ട കാര്യം അത് അവർ കൊടുക്കണം എന്ന് പറഞ്ഞ ചില സമയത്ത് ഭഗവാൻ അങ്ങനെ കരുണ കൊണ്ടും പലതും അവർക്ക് ലഭിച്ചെന്ന് കിട്ടും. അപ്പൊ അത് വേറെ സെക്ഷൻ. അപ്പൊ ഇത് പറഞ്ഞ അതൊക്കെ ഭഗവാൻ വിചാരിച്ചാൽ മതി ആ വ്യക്തികൾക്ക് കിട്ടും. അപ്പൊ അത് നമ്മളെ കാൽക്കുലേഷനിലല്ല ഭഗവാൻ ചിന്തിക്കുന്നത്. ഭഗവാൻ എല്ലാത്തിന്റെയും കൺട്രോളറാണ്. അതാണ് നിയന്താവ് എന്ന് പറയുന്നത് ഭഗവാനെ. അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. യഥാകാശസിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മസ്താനി നിത്യോപധാരയാം. ഇതിൽ പറഞ്ഞു ഭീമമായ ഈ ഭൗതിക പ്രപഞ്ചം ആകാശത്തിൽ നിന്ന് സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതേപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഇത് ആകാശത്തിന് സ്ഥിതി ചെയ്യുന്ന കാറ്റ് ശക്തമായ എല്ലായിടത്തും, ഇതെന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതിനെ തന്നെ പറ്റിയാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതായത് ആകാശത്ത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ ശക്തിയുടെ കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അപ്പൊ ശക്തി എന്ന് പറയുന്നത് ഭഗവാന്റെ ബഹിരംഗ ശക്തി നമ്മൾ ഉദ്ദേശിച്ചാൽ മതി.
അതേപോലെ സർവ്വസൃഷ്ടികളും എക്കാലത്ത് എന്നിലാണ് വിശ്രമിക്കുക എന്ന് പറഞ്ഞത്. നമ്മളിപ്പോ ഭഗവാന്റെ വിശ്രമ സ്ഥലം എപ്പെന്ന് പറയുന്നത് എല്ലാതും ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം എല്ലാ പ്രപഞ്ചങ്ങളും ഇതൊക്കെ ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെ നിയന്ത്രിക്കാനാണ് പ്രകൃതി ശക്തി കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ പറയുന്നുണ്ടല്ല, കാരണോദായശായ വിഷ്ണു, അതുപോലെ ഗർഭോദായശായ വിഷ്ണു, ക്ഷീരോദായശായ വിഷ്ണു. അപ്പൊ ഗർഭോദായശായ വിഷ്ണുവിൽ നിന്ന് ശരിക്കും എല്ലാ ബ്രഹ്മാണ്ടങ്ങളും ബ്രഹ്മാണ്ടങ്ങളുടെ ആ ഘടനകളൊക്കെ വരുന്നത്. അപ്പൊ അതെന്ന് പറഞ്ഞാൽ അതല്ലാതെ എന്നിലാണ് സൃഷ്ടി. അത് കഴിഞ്ഞിട്ട് ഓരോ മഹാപ്രളയം കഴിയുമ്പോൾ എന്താണ്, എല്ലാ ബ്രഹ്മാണ്ടങ്ങളും, അതായത് ഭഗവാൻ ശ്വസനം കഴിയുമ്പോൾ, ഭഗവാന്റെ ഒരു ശ്വസനം കഴിയുമ്പോൾ അത് ശ്വസിക്കും, ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് ഈ എല്ലാ ബ്രഹ്മാണ്ടങ്ങളും നിർമ്മിച്ചിട്ട് എല്ലാ ബ്രഹ്മാണ്ടങ്ങളും ഭഗവാനിൽ ചെന്ന് വിലയിക്കുന്നു, വലയം പ്രാപിക്കുന്നുണ്ട്. അതാണ് ഇതിൽ പറഞ്ഞത്. അതാണ് അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത് എന്ന് പറയുന്നത്. അല്ല ഇത് പറഞ്ഞത്, ഭീമാകാരമായ ഭൗതിക പ്രപഞ്ചം എങ്ങനെ ഭഗവാൻ സ്ഥിതി എന്ന് ഒരു സാധാരണ മനുഷ്യന് ഊഹിക്കാനാകില്ല. ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടിയും പോലും ഇളകുന്നില്ല. ആ ഇച്ഛാശക്തിക്ക് അധീനപ്പെട്ടാണ് ഏതൊന്നിന്റെയും പ്രവർത്തനം, ജീവജാലങ്ങളുടെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരങ്ങളും നടക്കുന്നത്. അപ്പൊ അത് ഞാൻ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. കാരണം സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇതെല്ലാതും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അത് കാരണം കൊണ്ട് ഒരു പുൽക്കൊടി പോലും ഇളകില്ല എന്ന് പറഞ്ഞത് ഭഗവാന്റെ ആയ ശക്തി കൊണ്ടാണ് ഇതെല്ലാതും നിലനിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും അതേപോലെ തന്നെ സംഹരിക്കപ്പെടുന്നതും. അപ്പൊ ഇത് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. അതാണ് ഈ ഭൗതിക പ്രപഞ്ചം തന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയാണ് ഭൗതിക പ്രപഞ്ചം നടക്കുന്നത്, വർക്ക് ചെയ്യണമെന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം ഇപ്പൊ തന്നെ നമുക്ക് ഇപ്പോഴത്തെ സയൻസിന്റെ ഇതനുസരിച്ച് ഇപ്പൊ നമുക്കറിയാം പലതരം ബ്രഹ്മാണ്ടം എന്നല്ല അതിന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ അപ്പൊ നമുക്കറിയാം ഭൂമിയുണ്ട്, അതിന്റെ ചുറ്റും സൂര്യനുണ്ട്, ഇങ്ങനെ ഗോളങ്ങൾ ഉണ്ടെന്ന് അറിയാം. പിന്നെ അടുത്ത അതേപോലെ തന്നെ പല നക്ഷത്രങ്ങളുണ്ടും, അതിന്റെ ചുറ്റും ഭൂമികൾ, ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ അതിലേക്ക് പോവാൻ അത് നമുക്കൊന്ന് ഇമേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്നാളെ ഒരു സ്റ്റഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്രപഞ്ചം പോലെ തന്നെ വേറെ ഒരു പ്രപഞ്ചങ്ങൾ ഉണ്ടെന്നുള്ള കൺസെപ്റ്റിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മളിപ്പോ എത്ര കോടി വർഷങ്ങൾ അങ്ങനത്തെ ഉള്ള കൺസെപ്റ്റുകളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ പറഞ്ഞു വന്നത്രേ ഉള്ളൂ, നമുക്ക് ചിന്തിക്കാൻ പറ്റാവുന്നതിനപ്പുറത്താണ് ഭഗവാന്റെ ഭൗതിക പ്രപഞ്ചം തന്നെ. അപ്പൊ ആത്മീയ പ്രപഞ്ചം എന്തായിരിക്കും നമുക്ക് ചിന്തിക്കാൻ പോയിട്ട് അതിനെപ്പറ്റി ആലോചിക്കാനായ അത്രയാണ്. അതാണ് ഭക്തിയുഗ സേവനം, അല്ലെങ്കിൽ ഈ ഭക്തിയോഗത്തിൽ നമുക്ക് പറയാം ഭഗവാൻ എന്താണെന്ന്. അപ്പൊ അതിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ചെറിയ കടമ്പല്ല നമുക്ക് കടക്കാനുള്ളത്. പക്ഷെ അതിനുള്ള എളുപ്പ വഴികളാണ് പറഞ്ഞു തരുന്നത് നമുക്ക്. അടുത്തത് 7ാമത്തെ ശ്ലോകം. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികം കൽപക്ഷേയ പുനഃസ്ഥാനി കൽപ്പദ്ദോ വിസർജാമഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക വിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ ഇതിൽ കൽപ്പം എന്ന് പറഞ്ഞില്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റിലേക്ക് തന്നെയാണ് വരുന്നത്. കൽപ്പം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബ്രഹ്മാവിന്റെ പകലിനാണ് കൽപ്പം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത് നമ്മൾ ഇന്നാള് 2-3 ക്ലാസ് മുന്നേ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത് അത്ര അധികം ഉണ്ട്. അതായത് ഒന്നുകൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യാം, അത് 4,32,000 വർഷമാണ് ഒരു കലിയുഗം എന്ന് പറയുന്നത്. 4,32,000 വർഷമാണ് കലിയുഗം ഇൻറ്റു 2. അപ്പൊ ഏകദേശം 8 ലക്ഷം വർഷങ്ങളാണ് ദ്വാപരയുഗം. പിന്നെ 4,32,000 ഇൻറ്റു 3, അപ്പൊ എത്ര, ഏകദേശം ഒരു 12 ലക്ഷം വർഷമാണ് ഏകദേശം ദ്വാപരയുഗം. ത്രേതായുഗം. അതേപോലെ 4,32,000 ഇൻറ്റു 4, ഏകദേശം ഒരു 16 ലക്ഷം വർഷമാണ് സത്യയുഗം. ഈ 4 യുഗങ്ങളും കൂട്ടുമ്പോൾ നമ്മ പറയുന്ന പേരാണ് ചതുർയുഗം. അങ്ങനെ ആ ചതുർയുഗത്തിന്റെ അങ്ങനെ ഒരു ചതുർയുഗം കിട്ടണം. ആ ചതുർയുഗം എന്ന് പറയുന്നതാണ് ശരിക്കും ബ്രഹ്മാവിന്റെ ഒരു പകൽ. ഒരു പകൽ എന്ന് പറയുമ്പോൾ പകൽ എന്ന് പറയുന്നത് കൽപ്പം എന്നാണ്. നമ്മൾ പകലിനാണ് നമ്മുടെ കൽപ്പം എന്ന് പറയും. ഇൻറ്റു 2 എന്ന് പറയുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസമാകുന്നത്. അതിന് പറയും. അപ്പൊ ആ ദിവസം വരുമ്പോ എന്താണ്, ബ്രഹ്മാവിന് പകലുണ്ട് രാത്രിയുണ്ട്. എത്ര യുഗങ്ങളുണ്ട്. അപ്പൊ അത്രയും തന്നെ അതിലൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റി. ഇത്രയും ഒരു ചതുർയുഗം ഇൻറ്റു 1000 ഉണ്ട് കേട്ടോ. ഇൻറ്റു 1000 കൂടെ കൂടുമ്പോൾ തന്നെ ഭഗവാന്റെ ബ്രഹ്മാവിന്റെ ഒരു കൽപ്പം അല്ലെങ്കിൽ പകൽ എന്ന് പറഞ്ഞ അത്രയും തന്നെ രാത്രിയുണ്ട്. അപ്പൊ രാത്രി എന്താ നടക്കുന്നത്, ആ രാത്രി നടക്കുന്ന കാര്യമാണ് ഇതിൽ ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്.
അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എൻ്റെ, അപ്പൊ ഒരു സമയത്ത് എന്താ പറയുന്നത്, കുന്തി ഓരോ കൽപ്പത്തിന്റെ അവസാനത്തിൽ, അത് ബ്രഹ്മദേവന്റെ പകല് കഴിഞ്ഞിട്ട് രാത്രി ആകുമ്പോൾ, അതാണ് കൽപ്പത്തിന്റെ അവസാനം. അതാണ് ചെറിയ പ്രളയം എന്ന് പറയുന്നത്. ആ പ്രളയത്തില് സംഭവിക്കുന്ന വെച്ച് കഴിഞ്ഞാല് ഭൗതിക ആവിർഭാവങ്ങളെല്ലാം, ഈ കാണുന്ന എല്ലാ ബ്രഹ്മാണ്ടങ്ങളും എന്നിൽ പ്രവേശിക്കുന്നു. അതായത് ഭഗവാൻ ഉള്ളിലേക്ക് ശ്വാസം എടുക്കണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എൻ്റെ ശക്തിയാൽ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ വീണ്ടും ആ ബ്രഹ്മാവിന്റെ പകല് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതെല്ലാം ഭഗവാനിലേക്ക് പ്രവേശിക്കും. അപ്പൊ നേരിട്ടുള്ള ആ ലെവലല്ല, ചെറിയ ഒരു ഗ്യാപ്പ് എന്ന് പറയില്ല. അപ്പൊ അത് ആ സമയത്ത് ഭഗവാനിലേക്ക് എല്ലാവരും പ്രവേശിക്കും. അടുത്ത പകല് വരും, അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ നെക്സ്റ്റ് കൽപ്പം വരുമ്പോ വീണ്ടും അത് അതേപോലെ തന്നെ ആവിർഭവിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇതിൽ പറഞ്ഞു തരുന്ന ശ്ലോകം. ആ ഭഗവാന്റെ ആ ശക്തിനെ പറ്റിയാണ് ഈ ശ്ലോകങ്ങളിലൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. കൽപ്പാവസാനം എന്ന ബ്രഹ്മാവിന്റെ മൃത്യുവിനെയാണ് കുറിക്കുന്നത്. ഒരു നൂറ്റാണ്ട് നിലനിൽക്കുന്നതാണ് ബ്രഹ്മാവിന്റെ ചെയ്തത്. അതിന്റെ ഓരോ കൽപ്പംവാസികള്. അപ്പൊ ഇത് കൽപ്പാവസാനം എന്ന് പറഞ്ഞത്, കൽപ്പത്താവസാനം എന്ന് പറഞ്ഞത് ബ്രഹ്മാവിന്, കൽപ്പം എന്ന് പറഞ്ഞ പകലാണ്, ബ്രഹ്മാവിന്റെ പകലിനാണ് കൽപ്പം എന്ന് പറഞ്ഞത്. അങ്ങനെ 100 വർഷം ഭഗവാൻ ജീവിക്കുമ്പോൾ, ബ്രഹ്മാവ് ജീവിക്കുമ്പോഴാണ് ബ്രഹ്മാവിന് മരണം ഉണ്ടാവുന്നത്. പിന്നെ അത് 100 വർഷമാണ് ബ്രഹ്മാവിന്റെ മരണം. അപ്പൊ ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഒരേ പകല് കഴിയുമ്പോൾ തന്നെ, കൽപ്പം കഴിയുമ്പോൾ ഒരേ കൽപ്പത്തിലും നമ്മളെല്ലാ ജീവജാലങ്ങളും ബ്രഹ്മാണ്ടങ്ങളെല്ലാം അതും ആ ബ്രഹ്മാവ് കംപ്ലീറ്റ്, ബ്രഹ്മാവിന്റെ സൃഷ്ടിയുടെ എല്ലാതും ഭഗവാനിൽ പോകും. അപ്പൊ അടുത്ത ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവാം, മനസ്സിലേ? ആ ബ്രഹ്മാണ്ടത്തിലും ഒരേ ബ്രഹ്മാവ് ഉണ്ടാവും. നമ്മൾക്ക് ഒരു ബ്രഹ്മാവുണ്ട്. അതേപോലെ തന്നെ അടുത്ത ബ്രഹ്മാണ്ടങ്ങൾ, കുറെ ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ആ ബ്രഹ്മാണ്ടങ്ങൾക്കും ഒരേ ബ്രഹ്മാവ് ഉണ്ടാവും, മനസ്സിലായില്ലേ? അപ്പൊ ഈ ബ്രഹ്മാവിന്റെ കാലാവധി കഴിയുമ്പോൾ, 100 വർഷം കഴിയുമ്പോൾ അത് ഭഗവാനിലേക്ക് പോകും. അടുത്ത ബ്രഹ്മാവിന്റെ കാലാവധി എന്ന് കഴിയുന്നത് അന്ന് പോകും, അത് വേറെ. പിന്നെ അതേപോലെ തന്നെ പകലിലും ഇതേപോലെ തന്നെ സംഭവിക്കും. ബ്രഹ്മാവിന്റെ ഒരു പകല് രാത്രി ആകുമ്പോഴും ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ബ്രഹ്മാവ് മരിക്കുമ്പോൾ നമ്മൾ പറയാ മഹാപ്രളയം എന്ന് പറഞ്ഞു. അതില് കംപ്ലീറ്റ് പോകും, ഇതിലും കംപ്ലീറ്റ് പോകും. അത് ടെമ്പററി ആയിട്ട് പോകണം, അത്രേ ഉള്ളൂ ഇതിൽ വ്യത്യാസം. പിന്നെ അടുത്തത്, പ്രകൃതിം സോമവിഷ്ടഭ്യോ വിസർജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം ക്രിസ്ത്യന്നാം മംശം പ്രകൃതേർവശാത്. പ്രപഞ്ച പ്രവർത്തനം എൻ്റെ അധീനതയിലാണ്. എൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ അത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. അല്ലാണ്ട് നമ്മൾ പോയി പിന്നെ അത് സ്റ്റോപ്പ് ആവണില്ല. ഇതിങ്ങനെ കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അതിന് ഭഗവാൻ പറയുന്നത് പ്രപഞ്ച പ്രവർത്തനം എൻ്റെ അധീനതയിലാണ്, എൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും. അപ്പൊ ഭഗവാന്റെ ഇച്ഛ അതിലുണ്ട്. അപ്പൊ അവിടെ ചില യുഗങ്ങൾ തന്നെ ഭഗവാൻ മാറ്റുന്ന പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഭഗവാന്റെ ലീലകളാണ് ഇതൊക്കെ. അപ്പൊ ചിലപ്പോ ചില സമയത്ത് കലിയുഗത്തിന് പകരം സത്യയുഗം, അങ്ങനെയൊക്കെ മാറ്റാനുള്ള കഴിവ് എല്ലാതും ഭഗവാന്റെ കൺട്രോളിലാണ്. അപ്പൊ സാധാരണ രീതിയിൽ ഇങ്ങനെ വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്ത് ഇങ്ങനെ സർക്കിൾ കണ്ടുകൊണ്ട്, നമ്മളെ ജനന മരണം പോലെ തന്നെ ബ്രഹ്മാണ്ടങ്ങൾക്കും ഇങ്ങനെ നശിച്ചും അതേപോലെ തന്നെ അത് ഇങ്ങനെ ആവിർഭവിച്ചും കൊണ്ടേയിരിക്കും. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ ഇതിൽ പറയുമ്പോൾ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോ, ഭഗവാന്റെ അധമശക്തിയുടെ ആവിഷ്കാരമാണ് പ്രപഞ്ചം. അപ്പൊ അധമശക്തി എന്ന് പറയുമ്പോൾ ബഹിരംഗ ശക്തി അല്ലെങ്കിൽ പ്രകൃതി ശക്തി. അപ്പൊ താഴ്ന്ന, അധമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ന്നതാണ്, അല്ലെ? അപ്പൊ നമ്മൾ താഴ്ന്ന ശക്തിയുടെ കൺട്രോളിലാണ് ഈ പ്രപഞ്ചം, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഈ അധമശക്തിയുടെ കൺട്രോളിലാണ്, അല്ലെങ്കിൽ പ്രകൃതിയുടെ കൺട്രോളിൽ, അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയുടെ കൺട്രോളിലാണ് ഈ പ്രപഞ്ചം, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഭൗതികതയിൽ ജീവിക്കുന്ന എല്ലാവരും ഈ അധമശക്തിയുടെ കൺട്രോളിലാണ്. ഭഗവാന്റെ ആദിമ പുരുഷാവതാരമായ മഹാവിഷ്ണു കാരണസമുദ്രത്തിൽ കിടക്കുന്ന അദ്ദേഹത്തിന്റെ ഉച്ചശാസ്ത്രങ്ങളിൽ നിന്നാണ് എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ അത് ഞാൻ പറഞ്ഞ്, നമുക്ക് 3 തരം. ഫസ്റ്റ് നമ്മൾ അവതാരങ്ങളിൽ വരുമ്പോൾ ഫസ്റ്റ് മഹാവിഷ്ണു അല്ലെങ്കിൽ കാരണോദായ വിഷ്ണു, ഗർഭോദായ വിഷ്ണു, ക്ഷീരോദായ വിഷ്ണു ഉണ്ട്. അങ്ങനെ കാരണസമുദ്രത്തിൽ വരുന്ന ഫസ്റ്റ് മഹാവിഷ്ണു, ആ മഹാവിഷ്ണുവിൽ നിന്നാണ്, മഹാവിഷ്ണുവിന്റെ ഉച്ചശ്വാസങ്ങളിൽ നമ്മൾ ശ്വാസം എടുക്കുന്ന സമയത്താണ് ഇത്ര എണ്ണമറ്റ പ്രപഞ്ചങ്ങളാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഇത്ര തന്നെ നമ്മൾ സയൻസ് ഇതേവരെ അത് എത്തിയിട്ടില്ല. കാരണം ഇപ്പോഴത്തെ
തന്നെ അത്രയും നമ്മൾ മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത്ര എണ്ണമറ്റ പ്രപഞ്ചങ്ങളാണ് വരുന്നത്. അപ്പൊ ഓരോ പ്രപഞ്ചത്തിനും ഒരു പ്രപഞ്ചനാഥന്മാരുണ്ടാവും. അതാണ് ബ്രഹ്മാവ് എന്ന് പറഞ്ഞത്. ഇപ്പൊ നമ്മളെ ബ്രഹ്മാവിന് ഇപ്പൊ 4 തല, ചില ബ്രഹ്മാവുക്ക് 1000 തല ഉണ്ടാവും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവർക്ക് അവരുടേതായ കൺസെപ്റ്റും കാര്യങ്ങളും അവരുടെ നിയമങ്ങളും ഒക്കെ വ്യത്യസ്തമായിരിക്കാം. അതെ, അതിനൊരു ഇത് പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ ബ്രഹ്മാവ് അവിടെ മഹാവിഷ്ണുവിനെ കാണാൻ പോകുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ചോദിക്കണ ഏത് ബ്രഹ്മാവിന്. അപ്പാണ് ബ്രഹ്മാവിന് ചിന്തിക്കുന്നത് ഞാനല്ലാതെ ഇനിയും ബ്രഹ്മാക്കന്മാരുണ്ടോന്ന്. അങ്ങനത്തെ ഒരു കഥ ഇതിലൊന്നും അറിയില്ല, എവിടെയും കേട്ടിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയുണ്ട്. അപ്പൊ അത്രയാണ് ആ പ്രപഞ്ചങ്ങളുടെ വ്യാപ്തിയാണ്. ഓരോ പ്രപഞ്ചത്തിനും ഗർഭോദയശായി വിഷ്ണുവിന്റെ രൂപത്തിൽ ഭഗവാൻ വീണ്ടും പ്രവേശിക്കുന്നു. അങ്ങനെ ഓരോ പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെടുന്നു. അപ്പൊ അങ്ങനെ പ്രപഞ്ചങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ സ്കെൽറ്റം വന്നിട്ടുള്ളൂ, പിന്നെ അതിന്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ ഡെവലപ്പ് ആവണമല്ല. അപ്പൊ അങ്ങനെ വരുമ്പോ അതൊക്കെ ചെയ്യിക്കുന്നത് ശരിക്കും ഗർഭോദയശായി വിഷ്ണുവാണ്. പിന്നെ വിവിധ ജീവാത്മാക്കളുടെ വാസനയ്ക്ക് അനുയോജ്യമായ സൃഷ്ടി നടത്തുന്നത്. അതുകൊണ്ട് ഭഗവാൻ അതിൽ വിട്ടുപോകുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഗർഭോദയശായി വരുമ്പോഴാണ് അതിലെല്ലാ ജീവാത്മാക്കളും എല്ലാ ആത്മാക്കൾക്കും അതിന്റെ ജീവൻ കൊടുക്കുന്നത്. അതാണ് നമ്മളെ ആത്മാവില് നമ്മളെ നമ്മളെ ഒരാൾക്കും ജീവാത്മാക്കൾ ഉണ്ടല്ലോ അല്ലെ, ജീവാത്മാവുണ്ട്. ആ ജീവാത്മാക്കൂടെ പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്നത് ശരിക്കും ക്ഷീരോദയശായി വിഷ്ണു. അപ്പൊ ഏത് വിഷ്ണു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പരമാത്മാവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്ഷീരോദയശായി വിഷ്ണുവാണ്. അതാണ് ഇതില് പറഞ്ഞു തരുന്നത്. ഒമ്പതാമത്തെ ശ്ലോകം. നാചാമാം താനി കർമാണി നിബന്ധതി ധനഞ്ജയാം ഉദാസീനവദാസീനമസക്തം തേഷു കർമ്മസു. ധനഞ്ജയ, ഈ കർമ്മങ്ങളൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഭൗതിക പ്രവർത്തനങ്ങളോടെ ബന്ധപ്പെടാതെ ഉദാസീനെ പോലെ സിദ്ധി ചെയ്യുകയാണ് ഞാൻ. അത് ഭഗവാന്റെ ഒരു നമുക്കറിയാം, ഭഗവാന്റെ ആ രൂപം കാണുമ്പോൾ എങ്ങനെ, മഹാവിഷ്ണു രൂപം കാണുമ്പോൾ ഭഗവാൻ ഒരു ഉദാസീന ലെവലിലാണല്ലോ നമുക്ക് കാണുന്നത് എപ്പോഴും. അപ്പൊ അത് തന്നെയാണ് പറയുന്നത് മഹാവിഷ്ണുവിന്റെ രൂപം. അപ്പൊ അതിൽ എപ്പോഴും എന്താണ് പറയുന്നത്, അത് കാരണം കൊണ്ടാണ് ഇതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണം, പക്ഷെ ഇതൊന്നും എന്നെ ബന്ധിക്കണില്ല. ഭഗവാൻ ശ്വാസം എടുക്കുന്ന സമയത്ത് ഓരോ ഗ്രഹങ്ങൾ പ്രപഞ്ചങ്ങൾ വരുന്ന, അത് നശിച്ചു പോണ, അതിന്റെ നിയമങ്ങൾ നടക്കണം, അതിലെ പല അവതാരങ്ങൾ വരുന്ന, ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഒരു ഭൗതിക പ്രവർത്തനങ്ങളും ബന്ധപ്പെടാതെ ഉദാസീന പോലെ സ്ഥിതി ചെയ്യുമെന്ന് പറയുന്നത്. അപ്പൊ അതാണ് അത് നിയമങ്ങൾക്കനുസരിച്ച് ആ നിയമങ്ങൾ ഉണ്ടാക്കി കൊടുത്തു, ആ നിയമങ്ങൾ അനുസരിച്ച് അത് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു മാത്രം. അതാണ് ഇതില് പറയുന്നത്. സൃഷ്ടിയുടെ ഭൗതിക പ്രകൃതിയിൽ ഉദാസീനനാണ് അദ്ദേഹം. ഉദാസീനത എന്ന് വാക്ക് ഉപേക്ഷഭാവത്തെ കുറിക്കുന്നു. പ്രകൃതി ക്രിയകളുടെ ഓരോ സൂക്ഷ്മാംശവും അദ്ദേഹത്തിന് അധീനമാണെങ്കിലും ഉദാസീനനെ പോലെയാണ് ഭഗവാന്റെ നില. അപ്പൊ അതാണ് ഭഗവാന് നേരിട്ടല്ല ചെയ്യണത്, ഭഗവാന്റെ നിയമങ്ങളാണ് ചെയ്യുന്നത്. അതിന് പറയാം, നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാന് അതിൽ ഡയറക്റ്റ് ലിങ്ക് ഇല്ല. അതിന്റെ കൺട്രോള് ശരിക്കും ബഹിരംഗ ശക്തി, അതായത് ദുർഗാദേവിനെ കംപ്ലീറ്റ് നമ്മളെല്ലാ കർമ്മങ്ങളും എല്ലാതും കൺട്രോൾ ചെയ്യുന്നത്. അതിന് പക്ഷെ അത് നിയമങ്ങൾ ആരുണ്ടാക്കിയിട്ടുള്ളത്, ഭഗവാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് മനസ്സിലാവും. പിന്നെ ജീവാത്മാക്കൾ താങ്കളുടെ മുൻ കർമ്മങ്ങൾ അനുസരിച്ച് വ്യത്യസ്തമായ ജീവഗണങ്ങളിൽ പിറവിയെടുക്കുന്നു. ഇക്കാര്യത്തിൽ ഭഗവാൻ ഒരിക്കലും ഇടപെടാറില്ല. അപ്പൊ നമ്മളെ എന്തെങ്കിലും ചെയ്തിട്ട് ഭഗവാനാണെങ്കിൽ എനിക്ക് തന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് ഇത് ക്ലിയർ പറയുന്നത്. എന്റെ ഉത്തരവാദിത്യം അത് എന്നിൽ തന്നെയാണ്. എന്റെ കർമ്മബലങ്ങളും അല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ പോകുന്ന കർമ്മബലങ്ങളാണ്, അതിന്റെ ഉത്തരവാദിത്യം എനിക്ക് തന്നെയാണ്. എനിക്ക് ഏത് ശരീരം എടുക്കണമെന്ന് ഞാൻ തന്നെയാണ് നിർണ്ണയിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഏത് പാപം അല്ലെങ്കിൽ ഏത് പുണ്യം, അതിനൊക്കെ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. എല്ലാതും ഭഗവാനല്ല. ഭഗവാനെ നിയമങ്ങൾ ഉണ്ടാക്കി നമ്മൾ ബഹിരംഗ ശക്തിനെ ഏൽപ്പിച്ചിരിക്കുന്ന ദുർഗാദേവിയാണ് ഭൗതിക ശക്തിയുടെ അധിപതി. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചുള്ള ശരീരവും കാര്യങ്ങളും നമുക്കുള്ള കഷ്ട പുണ്യ ഇതൊക്കെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അതിന് ഭഗവാൻ കണക്റ്റഡ് അല്ല. അതാണ് ഇതില് പറഞ്ഞു തരുന്നത്. ഇനി 10ാമത്തെ, മയ്യദ്വേഷണ പ്രകൃതിം സൂയതേ സചരാചരം ഹേതുനാനെന്ന കൗന്ദേയ ജഗത് വിവരി വർത്തതേ. അല്ലേ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇത് ഒന്നും കൂടെ ക്ലിയർ ആയി. കാരണം ഭഗവാന്റെ ശക്തിയായ ആ ബഹിരംഗ ശക്തി അല്ലെങ്കിൽ നമ്മളെ പറയാ പ്രകൃതി, ആ പ്രകൃതിയാണ് ഇതെല്ലാതും സൃഷ്ടിക്കുന്നത്.
ആ പ്രകൃതിക്ക് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. ഈ നിയമം അനുസരിച്ച് വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അത് പ്രകൃതിയുടെ നിയമമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരു ചെറിയൊരു കംപ്ലൈന്റ്, ഒരാൾ ഒരു ചെറിയൊരു മോഷണം ചെയ്ത് കഴിഞ്ഞാൽ പോലീസിന്റെ പണിയുന്നത് പോലീസിന്റെ പണി എന്ന് പറഞ്ഞാൽ പോലീസ് അല്ല ചെയ്യണത്, ആ നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് പോലീസ് അത് എക്സിക്യൂട്ട് അല്ല ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളെ പ്രപഞ്ചത്തില് ഭഗവാനും അല്ലെങ്കിൽ ദുർഗാദേവിയും എല്ലാവരും ചെയ്യുന്നത് ആ നിയമത്തിനെ തെറ്റിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഓട്ടോമാറ്റിക് ആയിട്ട് അതിന്റെ പണിഷ്മെന്റ് ആ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ആ സമൂഹത്തിന് അല്ലെങ്കിൽ ആ ഗ്രഹത്തിന് അതിനനുസരിച്ച് കിട്ടിയിരിക്കും. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ഇതിൽ ശ്ലോകത്തിൽ പറയുമ്പോൾ ഒന്നും കൂടെ, ഭൗതിക ലോകത്തിലെ പ്രവർത്തനങ്ങൾ നിന്നെല്ലാം അകന്നാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നതെങ്കിലും അവയുടെ ആത്യന്തികമായ നിയന്ത്രണം അദ്ദേഹത്തിൻ്റെതാണ്. അതാണ് നിയമമാണ് ഭഗവാൻ ചെയ്യുന്നത്. ഭഗവാന്റെ കടാക്ഷ മാത്രയിൽ പ്രകൃതി ഗർഭത്തിൽ സർവ്വജീവഗണങ്ങളെയും ബീജഭാവം ചെയ്യുന്നു. മുൻജന്മത്തിലെ ആഗ്രഹങ്ങൾക്കും പ്രവൃത്തിക്കനുസരിച്ചുമായിരിക്കും അവരോരോന്നും ഓരോ വർഗത്തിലും ആകൃതിയിലും പിറക്കുന്നത്. ഭൗതിക പ്രകൃതിക്ക് ഭഗവത്ജ്ഞാനാനുസരണ അല്ലാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അപ്പൊ അതെന്താണ്, നമ്മള് ഇപ്പം ഇതിന് മനസ്സിലായി, എല്ലാതും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അല്ലെങ്കിൽ ഭഗവാന്റെ കടാക്ഷം കൊണ്ടാണ് എല്ലാതും നടക്കുന്നത്. പക്ഷെ അത് ചെയ്യുന്നത് ഓരോ നിയമങ്ങളുണ്ട്. ആ നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നു മാത്രം. ഭൗതിക ലോകത്തിൽ എങ്ങനെ ചെയ്യേണ്ടതെന്ന് പ്രകൃതിക്ക് അറിയാം. ആ പ്രകൃതി അതിനനുസരിച്ച് ചെയ്യും. നമുക്ക് ചെയ്യേണ്ടത് നമുക്കറിയാമെങ്കിലും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങൾ നമ്മളിൽ എത്തും. അതാണ് പ്രശ്നം. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ നമുക്ക് അതിന് ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. മുൻജന്മത്തിലെ ആഗ്രഹങ്ങൾക്കും പ്രവർത്തികൾക്ക് അനുസരിച്ചുമായിരിക്കും. അപ്പൊ ആഗ്രഹങ്ങളുണ്ട്, മുൻജന്മത്തിലെ പ്രവർത്തികളുണ്ട്. ഇതിനൊക്കെ അനുസരിച്ചായിരിക്കും ഓരോ വർഗത്തിലും നമ്മൾ ഓരോന്നും ഓരോ വർഗത്തിലും ആകൃതിയിലും. അപ്പൊ ഏത് വർഗത്തിൽ ജനിക്കണം, ഏത് ആകൃതിയിൽ ജനിക്കണം എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ് എന്നാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അൽവിനെയാ, സോറി ഹരേ കൃഷ്ണ, ഞാനേ ടൈം അൽവിനെയ അല്ലേ? ഓക്കെ, ഓക്കെ. 10 ശ്ലോകമായി. നാളെ നമുക്ക് 3 മണിക്ക് കാണാം. കയറാൻ പറ്റുന്നവർ കയറാം. ചിലർക്ക് ചില ടൈം ഷെഡ്യൂൾ ഉണ്ടാവാം. അപ്പം അങ്ങനത്തെ ഒരു മിസ് ചെയ്യാം, കുഴപ്പമില്ല. മെയിനായിട്ട് നമ്മൾ അപ്പം നിങ്ങൾ നാളെ വരുമ്പോൾ ചില വിധി ഇപ്പം നമ്മൾ 10 അധ്യായമായി, ഇപ്പം 9 അധ്യായത്തിലെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായ പോയിന്റ്സുകൾ അല്ലെങ്കിൽ മനസ്സിലാവാത്ത പോയിന്റ്സുകൾ ഒന്ന് നോട്ട് ചെയ്യാം. എന്നിട്ട് അതൊന്ന് സ്റ്റഡി ചെയ്യാം. എന്നിട്ട് വരാൻ നോക്കാം. അപ്പൊ അതിന്റെ പല പോയിന്റ്സ് നമുക്ക് സംസാരിക്കാം. മെയിനായിട്ട് നാളെ പ്ലാൻ ചെയ്യുന്നത് ഒന്ന് നമുക്ക് ജപം, അതാണ് മെയിനായിട്ട്. അതിപ്പോൾ അതിൽ വല്ല സംശയങ്ങൾ ഉണ്ടെങ്കിൽ തീർക്കാവുന്നതാണ് നാളത്തെ പ്ലാൻ. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കാം. പരീക്ഷണം അപ്പം ഞാൻ നിർത്താം. എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. അതിന് നാളേക്കുള്ള വേറെ എന്തെങ്കിലും പോയിന്റ്സ് പറയാനുണ്ടോ? ഹരേ കൃഷ്ണ പ്രഭുജി. വേറെ ഒന്നുമില്ല പ്രഭുജി, എല്ലാരും കയറാന്നാണ് പറഞ്ഞിട്ടുള്ളത് പ്രഭുജി. ശരി മാതാജി, ഹരേ കൃഷ്ണ. അപ്പം നിർത്താം. പഞ്ചകൽപതരൂപച്ച കൃപസിന്ധേവച്ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ ആനന്ദകോടി വൈഷ്ണവഭക്തർക്ക് ജയ്, പ്രഭുപാദിക്ക് ജയ്, ഗുരുദേവ്ക്ക് ജയ്. ഹരേ കൃഷ്ണ. പ്രണാമം, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ.